ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ചിത്രാതവും മന്ദിരസ്കന്ദങ്ങളുടെ ശ്രീമൻപാടുന്ന സ്വാഗതം. ഓമജ്ഞാനവിദ്രാന്തസ്യാനനാശനാശ്ലാഘ്യ ചക്ഷുരുമീലിതം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം സാധി സദാം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സർവചാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാഞ്ചന ഗൗരാംഗി ശ്രീരാധേശ്വരി വൃഷഭാനുസുതി നമാമി ഹരി വാഞ്ചാകൽപതരുകശ കൃപാസിന്ധുദേവ ച പതിതാനം തത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപം അവതാരം ഭക്താജ്ഞാനമാമി ഭക്തശക്തിമഹന്നവമി സർവാനന്ദകരം വരം ഹരിനാമപ്രദശിരോമണി മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാമ്നേ ഗൗരീശു നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ഹരേ ഭക്തിവേദാന്ത സ്വാമി സാരസ്വതേ ഗൗരവാൻ പ്രചാര്യ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ആദിഗൗരഭക്ത ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം രാമ ഹരേ ഹരേ. ഗുരുവേ ഗൗരീശങ്കരായ രാധികായ തഥാ കൃഷ്ണായ കൃഷ്ണഭക്തായ പ്രഭുപാദ ജഗന്നാഥ മദേവബന്ധു മത്സംഗി മദ്ഗുരു മന്മഹാദന താരകമദ്ഭാഗ്യ മദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 1. അതിന്റെ മുന്നായിട്ട് നമുക്ക് 5-ാം അധ്യായത്തിന്റെ സന്ദർഭം നോക്കാം. അഞ്ചാം അധ്യായം. പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിന്റെ ദിവ്യനായ പ്രഹ്ലാദൻ സദാ വിഷ്ണു ഭഗവാൻ മാതാജി കാണാലോ സ്ക്രീൻ അല്ലെ? ഹരേ കൃഷ്ണ. പ്രഹ്ലാദൻ സദാ വിഷ്ണു ഭഗവാന്റെ ആരാധനയിൽ മുഴുകിയിരുന്നതിനാൽ അവന്റെ അധ്യാപകരുടെ ആജ്ഞ പാലിക്കുകയുണ്ടായില്ല. ഈ അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ ഹിരണ്യകശിപു പ്രഹ്ലാദ് മഹാരാജാവിനെ
സർപ്പദംശമേൽപ്പിച്ചും ആനകളുടെ കാൽച്ചുവട്ടിൽ തള്ളിയിട്ടും അങ്ങനെ പല വിധത്തിലും വധിക്കാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ ഉദ്യമങ്ങളൊന്നും വിജയിച്ചില്ല. ഹിരണ്യകശിപുവിന്റെ ആധ്യാത്മിക ഗുരു ശുക്രാചാര്യന് ശണ്ഡൻ, അമർക്കൻ എന്നിങ്ങനെ 2 പുത്രന്മാരുണ്ടായിരുന്നു. പ്രഹ്ലാദന് വിദ്യ അഭ്യസിപ്പിക്കുവാൻ അവരായിരുന്നു നിയോഗിക്കപ്പെട്ടത്. ഗുരുക്കന്മാർ ബാലനായ പ്രഹ്ലാദനെ രാഷ്ട്രതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം തുടങ്ങിയ ഭൗതിക വിഷയങ്ങൾ അഭ്യസിപ്പിക്കുവാൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും അവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. പകരം അവൻ ഒരു ഭക്തനായി തുടർന്നു. ഒരുവന്റെ ശത്രുവെന്നും മിത്രമെന്നുമുള്ള ഭേദചിന്ത പ്രഹ്ലാദൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആധ്യാത്മികതയിൽ തൽപരനായിരുന്നതിനാൽ അവന് എല്ലാവരും തുല്യരായിരുന്നു. ഒരിക്കൽ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ഗുരുക്കന്മാരിൽ നിന്നും താൻ അഭ്യസിച്ച ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു. ഇത് എന്റേത്, അത് എന്റെ ശത്രുവിൻ്റെത് എന്നിങ്ങനെയുള്ള ഭൗതികമായ ദ്വന്ദ്ബോധത്താൽ ഗ്രസിക്കപ്പെട്ട ഒരു വ്യക്തി ഗൃഹസ്ഥ ജീവിതം ത്യജിച്ച് ഭഗവാനെ ആരാധിക്കുന്നതിന് വേണ്ടി വനത്തിൽ പോകണമെന്ന് പ്രഹ്ലാദൻ മറുപടി നൽകി. പുത്രനിൽ നിന്നും ഭക്തിയുത സേവനത്തെക്കുറിച്ച് ശ്രവിച്ച ഹിരണ്യകശിപു ഈ ചെറിയ ബാലകനെ വിദ്യാലയത്തിൽ വെച്ച് മിത്രങ്ങൾ ആരോ ഉപദേശിച്ച് മലിനമാക്കിയിട്ടുണ്ടെന്ന് കരുതി. അതുമൂലം അവനൊരു കൃഷ്ണഭക്തനായി മാറാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ഹിരണ്യകശിപു അവന്റെ ഗുരുക്കന്മാരോട് നിർദ്ദേശിച്ചു. എന്നാൽ തങ്ങൾ പഠിപ്പിക്കുന്നതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഗുരുക്കന്മാർ ആരാഞ്ഞപ്പോൾ ഉടമസ്ഥതാ മനോഭാവം തെറ്റാണെന്നും അതുകൊണ്ട് താൻ വിഷ്ണു ഭഗവാന്റെ ഒരു അഹൈതുക ഭക്തനായി തീരാൻ പരിശ്രമിക്കുകയാണെന്നും പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു. ഇത് കേട്ട് കുപിതരായ ഗുരുക്കന്മാർ ആ ബാലനെ അതികഠിനമായി ശിക്ഷിക്കുകയും പലതരത്തിലും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവർ അവരുടെ കഴിവിന്റെ പരമാവധി അവനെ പഠിപ്പിക്കുകയും പിന്നീട് പിതാവിന്റെ മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. ഹിരണ്യകശിപു വാത്സല്യപൂർവം പുത്രനെ എടുത്ത് മടിയിലിരുത്തി ഗുരുക്കന്മാരിൽ നിന്നും താൻ അഭ്യസിച്ച ഏറ്റവും ഉത്തമമായ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. പ്രഹ്ലാദ് മഹാരാജാവ് പതിവ് പോലെ ശ്രവണം, കീർത്തനം എന്ന് തുടങ്ങുന്ന 9 വിധ ഭക്തി സേവന പ്രക്രിയകളെ പുകഴ്ത്തി. അതോടെ അത്യന്തം രക്ഷാകുലനായ ഹിരണ്യകശിപു പുത്രനെ തെറ്റായി പഠിപ്പിച്ചു എന്ന് കുറ്റപ്പെടുത്തി അവന്റെ ഗുരുക്കന്മാരായ ശണ്ഡനെയും അമർക്കനെയും ശകാരിച്ചു. പ്രഹ്ലാദൻ സ്വാഭാവികമായ ഒരു ഭക്തനാണെന്നും തങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ലെന്നും ഗുരുക്കന്മാർ അറിയിച്ചു. അവർ നിർദോഷികളാണെന്ന് തെളിയിച്ചപ്പോൾ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് വിഷ്ണു ഭക്തി അഭ്യസിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. ഗൃഹസ്ഥ ജീവിതത്തിൽ ആസക്തരായവർക്ക് ഒറ്റയ്ക്കോ കൂട്ടായോ കൃഷ്ണാബോധത്തിൽ പുരോഗതി പ്രാപിക്കാനാവില്ലെന്നും അവർ ഈ ഭൗതിക ലോകത്തിലെ ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ ചർവിത ചർവണം നടത്തുന്നവരെ പോലെ തുടരുമെന്നും പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു. ഒരു പരിശുദ്ധ ഭക്തനെ ശരണം പ്രാപിച്ച് കൃഷ്ണാബോധം ഗ്രഹിക്കുന്നതിന് അർഹത നേടുകയാണ് ഓരോ മനുഷ്യന്റെയും ധർമ്മമെന്ന് അവൻ വിശദീകരിച്ചു. ഈ മറുപടി കേട്ട് ക്രുദ്ധനായ ഹിരണ്യകശിപു തന്റെ മടിയിലിരിക്കുകയായിരുന്ന പ്രഹ്ലാദനെ ദൂരേക്ക് തട്ടിയെറിഞ്ഞു. സ്വന്തം പിതൃ സഹോദരനായ ഹിരണ്യകശിനെ വധിച്ച വിഷ്ണുവിന്റെ ഭക്തനായതിലൂടെ വിശ്വാസവഞ്ചകനായി തീർന്ന പ്രഹ്ലാദനെ കൊന്നുകളയാൻ ഹിരണ്യകശിപു തന്റെ ഭൃത്യന്മാരോട് കൽപ്പിച്ചു. ഹിരണ്യകശിപുവിന്റെ സഹായികൾ പ്രഹ്ലാദനെ കാഠിന്യമേറിയ ആയുധങ്ങളാൽ പ്രഹരിച്ചും ആനയുടെ കാൽച്ചുവട്ടിലേക്ക് തള്ളിയിട്ടും പർവ്വതത്തിന്റെ മുകളിൽ നിന്നും വലിച്ചെറിഞ്ഞും പലവിധ നരകീയ യാതനകൾ അനുഭവിപ്പിച്ചും ആയിരക്കണക്കിന് മാർഗങ്ങളിലൂടെ വധിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമങ്ങളെല്ലാം വൃഥാവിലായി. അതുമൂലം ഭയം വർദ്ധിച്ച ഹിരണ്യകശിപു അവനെ തടവിലാക്കി. ഹിരണ്യകശിപുവിന്റെ ആധ്യാത്മിക ഗുരുവായ ശുക്രാചാര്യന്റെ പുത്രന്മാർ അവരുടേതായ രീതികളിൽ പ്രഹ്ലാദ് മഹാരാജാവിനെ ഉപദേശിക്കുവാൻ ശ്രമിച്ചെങ്കിലും പ്രഹ്ലാദൻ അവരുടെ ഉപദേശങ്ങളൊന്നും സ്വീകരിച്ചില്ല. വിദ്യാലയത്തിൽ ഗുരുക്കന്മാർ ഇല്ലാത്ത വേളകളിൽ പ്രഹ്ലാദൻ തന്റെ സതീർത്ഥ്യന്മാരെ കൃഷ്ണാബോധം പഠിപ്പിച്ചു തുടങ്ങി. അപ്രകാരം ആ അസുരപുത്രന്മാരും അവനെ പോലെ
ഭക്തന്മാരായിത്തീർന്നു. പ്രഭുപാദിക്ക് ജയ. വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് അല്ലെ. ഇതിലാണ് 9 തരത്തിലുള്ള ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെ പ്രഹ്ലാദ് മഹാരാജ് സാഹിബ് പഠിച്ചതായിട്ട് പറയും. ഓരോരോ ഭക്തി സേവനത്തെ കുറിച്ചിട്ടും പ്രഭുപാദൻ വളരെ വിശദമായിട്ട് അധ്യായത്തിന്റെ പഠിക്കും. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃത കാവ്യകിലാസുരൈഃ ചണ്ഡാമർക്കോ സുതോ തസ്യ ദൈത്യരാജാ ഗൃഹാന്തികേ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃതകാവ്യാഖിലാസുരൈഃ ചണ്ഡാമർക്കോ സുതോ തസ്യ ദൈത്യരാജാ ഗൃഹാന്തികേ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃതകാവ്യാഖിലാസുരൈഃ പൗരോഹിത്യായ ഭഗവാൻ ചണ്ഡാമർക്കോ സുതോ തസ്യ ദൈത്യരാജാ ഗൃഹാന്തികേ. നാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃതകാവ്യാഖിലാസുരൈഃ ചണ്ഡാമർക്കോ സുതോ തസ്യ ദൈത്യരാജാ ഗൃഹാന്തികേ. ഹരേ കൃഷ്ണ. ആംബിക കേശവിദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃതകാവ്യകിലാസുരൈഃ ഷണ്ഡാമർക്കൗ സുതൗ തസ്യ ദൈത്യരാജഗൃഹാന്തികേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതിശാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃതകാവ്യകിലാസുരൈഃ ചണ്ഡാമർക്കൗ സുതൗ തസ്യ ദൈത്യരാജ ഗൃഹാന്തികേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃത കാവ്യാഖിലാസുരൈഃ ശാണ്ഡാമാർക്കൗ സുതൗ തസ്യ ദൈത്യരാജാ ഗൃഹാന്തികേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃതകാവ്യകിലാസുരൈഃ ചണ്ഡാമർക്കസുതൗ തസ്യ ദൈത്യരാജഗൃഹാന്തികേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃതകാവ്യവിലാസുരൈഃ ചണ്ഡാമർക്കൗ സുതൗ തസ്യ ദൈത്യരാജഗൃഹാന്തികേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച പൗരോഹിത്യായ ഭഗവാൻ വൃത കാവ്യകിലാസുരൈഃ
षण्डामर्कौ सुतौ तस्य दैत्यराजा गृहान्तिके। हरे कृष्ण प्रभुजी। हरे कृष्ण। राजमाता जी प्रभुजी ओम नमो भगवते वासुदेवाय श्रीनारद उवाच पौरोहित्याय भगवान् वृथा काव्या किलासुरैः चण्डामर्कौ सुतौ तस्य दैत्यराजा गृहान्तिके। हरे कृष्ण प्रभुजी। हरे कृष्ण। सीताराम माता जी हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् वृथा काव्या किलासुरैः चण्डामर्को सुतो तस्य दैत्यराजा गृहान्तिके। हरे कृष्णा प्रभु जी। हरे कृष्ण। विद्यानाथ माता जी कृष्णा प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् कृतकाव्य किलासुरैः चण्डामार्को सुतो तस्य दैत्यराजगृहान्तिके। हरे कृष्णा प्रभु जी। हरे कृष्ण। भारतीय माता जी हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् नृतकाव्यकिलासुरैः चण्डामर्कौ सुतौ तस्य दैत्यराजगृहान्तिके। हरे कृष्ण। हरे कृष्ण। कृष्णा माता जी हरे हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् वृतकाव्या किलासुरैः चण्डामर्को सुतो तस्य दैत्यराजा गृहान्तिके। हरे कृष्ण। हरे कृष्ण। शारदा माता जी हरे कृष्ण। हरे कृष्ण प्रभुजी। हरे कृष्ण। नमो भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् वृथकाव्य किलासुरैः चण्डामर्कौ सुतौ तस्य दैत्यराजगृहान्तिके। हरे कृष्ण प्रभुजी। हरे कृष्ण। शारदा शुभस्मृति माता जी हरे कृष्णा प्रभु। हरे कृष्ण। नमो भगवते वासुदेवाय। श्रीनारद उवाच पौराहित्याय भगवन् वृतः काव्यः किलासुरैः चण्डमार्को सुतो तस्य दैत्यराजा गृहान्तिके। हरे कृष्णा। हरे कृष्ण। संगमणि माता जी हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् वृथः काव्य किलासुरैः चण्डामर्कौ सुतौ तस्य दैत्यराजगृहान्तिके। हरे कृष्णा। हरे कृष्ण। प्रसन्नकुमारी राजगोपाल माता जी हरे कृष्ण प्रभु जी। ओम हरे नमो कृष्ण। भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् वृथः काव्य किलासुरैः चण्डामर्को सुतो तस्य दैत्यराजगृहान्तिके। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण। ललित मंगलादेवी माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। श्री कृष्ण। प्रणाम प्रभु। हरे कृष्ण। श्रीनारद उवाच पौरोहित्याय भगवान् वृतकाव्य किलासुरैः चण्डामर्कौ सुतौ तस्य दैत्यराजा गृहान्तिके। थैंक यू प्रभु। हरे कृष्ण। हरे कृष्ण। रत्न शशिधरन माता जी हरे कृष्ण। रत्न शशिधरन माता जी हरे कृष्ण। विश्वनाथ माता जी हरे कृष्ण। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच पौरोहित्याय भगवान् वृथः काव्य किलासुरैः चण्डमार्को सुतौ तस्य दैत्यराजगृहान्तिके। हरे कृष्णा प्रभु जी। हरे कृष्ण. मറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം നമുക്ക് ഇതിലേക്ക് നിർത്തുന്നതാണ്. പത്തനം ഭാവാത്മ്യതാണ് സാംസ്കൃത പ്രതിപാദി. നേരത്തെയുള്ള അധ്യായത്തിലെ അവസാനമായിട്ട് യുധിഷ്ഠിര മഹാരാജാവ് അല്ലെ കൂടുതലായിട്ട് പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ചിട്ട് അറിയാനായിട്ട് ചോദിക്കുന്നുണ്ട്. ഹിരണ്യകശിപു എന്തിനാണ് ഇങ്ങനെയൊക്കെ ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് അല്ലെ, എന്താണ് പ്രഹ്ലാദ് മഹാരാജാവ് ചെയ്തിട്ടുള്ളത് ചോദിക്കുന്ന രീതിയിലായിട്ട്
അറിയാൻ ആഗ്രഹമുണ്ടെന്ന് നാരദമുനി പറയുന്നുണ്ടായിരുന്നു. പ്രകാരം നാരദമുനി വിവരിക്കുന്നതാണ് ഈ ഭാഗം. നാരദമുനി പറഞ്ഞു, ഹിരണ്യകശിപുവിന്റെ നേതൃത്വത്തിലുള്ള അസുരന്മാർ തങ്ങളുടെ പൗരോഹിത്യ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് ശുക്രാചാര്യരെ പുരോഹിതനായി സ്വീകരിച്ചു. ശുക്രാചാര്യന്റെ 2 പുത്രന്മാരായ ശണ്ഡനും അമർക്കനും ഹിരണ്യകശിപുവിന്റെ കൊട്ടാരത്തിനടുത്താണ് വസിച്ചിരുന്നത്. ഭാവാർത്ഥം പ്രഹ്ലാദന്റെ ജീവിതകഥയുടെ ആരംഭം ഇപ്രകാരം വർണ്ണിക്കുന്നു. ശുക്രാചാര്യർ നിരീശ്വരന്മാരുടെ, പ്രത്യേകിച്ച് ഹിരണ്യകശിപുവിന്റെ പുരോഹിതനാവുകയും അയാളുടെ പുത്രന്മാരായ ശണ്ഡനും അമർക്കനും ഹിരണ്യകശിപുവിന്റെ വസതിക്കടുത്ത് താമസമാവുകയും ചെയ്തു. ഹിരണ്യകശിപുവും അനുയായികളും നാസ്തികരായതിനാൽ ശുക്രാചാര്യർ അവരുടെ പുരോഹിതൻ ആകരുതായിരുന്നു. ഒരു ബ്രാഹ്മണൻ ആധ്യാത്മിക സംസ്കാരത്തിന്റെ പുരോഗതിയിൽ തൽപരനായ വ്യക്തിയുടെ പുരോഹിതനാകണം. ശുക്രാചാര്യർ എന്ന് പേര് തന്നെ സൂചിപ്പിക്കുന്നത് ധനം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാതെ എങ്ങനെയും തന്റെ പുത്രന്മാർക്കും പിൻഗാമികൾക്കും വേണ്ടി പരമാവധി ഭൗതിക ലാഭങ്ങൾ നേടുന്നതിൽ തൽപരനായവൻ എന്നാണ്. പ്രഭാതർ പറയുന്നത് ശുക്രാചാര്യൻ എന്നതിന്റെ പേര് സൂചിപ്പിക്കുന്നത് ധനം എങ്ങനെയാണ് ഉണ്ടാകുന്നത് നോക്കാതെ എങ്ങനെയും തന്റെ പുത്രന്മാർക്കും പിൻഗാമികൾക്കും വേണ്ടി പരമാവധി ഭൗതിക ലാഭങ്ങൾ നേടുന്നതിൽ തൽപരനായവൻ എന്നാണ്. ഒരു യഥാർത്ഥ ബ്രാഹ്മണൻ ഒരിക്കലും നാസ്തികരായ മനുഷ്യരുടെ പുരോഹിതനായിക്കൂടാ. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയഗോവിദം പാടയാമസു പാഠ്യാനാം അന്യാസുരബാലകാൻ. തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയഗോവിദം പാഠയാമാസു പാഠാന്യാനന്യശാസുരബാലകാൻ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി മാതാജി ചൊല്ലിക്കൊള്ളു. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാന അന്യാംശ്ച സുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതോ പാഠ്യാനന അന്യാം ബാലകാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതോ പാഠ്യാനന്യാംശ്ച സുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രശാന്തി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൗരാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദ നയകോവിദം പാഠയാമാസസ്തു പാഠ്യനാന്യാം ചാസുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാനന്യാശ്ചാസുരബാലക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗ രാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാ അന്യാശ്ചാസുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കൊള്ളു.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗരാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാൻ അന്യാം ചാസുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രതിമാതജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗരാജ്ഞാപാദിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാൻ അന്യാശ്ചാസുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രതിമാതജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗരാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാന്യാനാംശ്ച സുരബാലകാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസിമാതജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗരാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാനന്യാംശ്ചാസുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. തൗരാജ്ഞോ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസധു പാഠ്യാൻ അന്യാൻശ്ച അസുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തൗരാജ്ഞാ പ്രാപിതം ബാലം പ്രഹ്ലാദം നയകോവിദം പാഠയാമാസതു പാഠ്യാൻ അന്യാംശ്ചാസുരബാലകാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. എനിക്ക് സ്ക്രീനിൽ കാണുന്നില്ല, ഞാൻ പിന്നെ ചൊല്ലിക്കാണാം. നെറ്റ്വർക്കിന്റെ ഹരേ കൃഷ്ണ. പ്രഹ്ലാദൻ നേരത്തെ തന്നെ ഭക്തി ജീവിതത്തിന്റെ പാഠങ്ങൾ അഭ്യസിച്ചിരുന്നു. എന്നാൽ പിതാവ് അവനെ ശുക്രാചാര്യന്റെ ആ രണ്ടു പുത്രന്മാരുടെ അടുത്ത് വിദ്യ അഭ്യസിക്കുവാൻ അയച്ചപ്പോൾ അവർ അവനെയും മറ്റ് അസുരബാലകന്മാർക്കൊപ്പം അവരുടെ പാഠശാലയിൽ സ്വീകരിച്ചു. വേറെയും ധാരാളം അസുരന്മാരുണ്ട് അല്ലെ, ഓരോ കുട്ടികളൊക്കെ ആ പാഠശാലയിൽ ശുക്രാചാര്യന്റെ മക്കളാണ് ഇവിടുത്തെ ടീച്ചർമാർ. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തത്ര ഗുരുണാ പ്രോക്തം ശുശ്രുവേനുപപാഠമച്ച ന സാധു മനസാ മേനേ സ്വപരാ സദ്ഗ്രഹാശ്രയം. യത്തത്ര ഗുരുണാ പ്രോക്തം ശുശ്രുവേനുപപാഠച്ച ന സാധു മനസാ മേനേ സ്വപരാ സദ്ഗ്രഹാശ്രയം. പ്രഹ്ലാദൻ തീർച്ചയായും ഗുരുക്കന്മാർ പഠിപ്പിച്ച രാഷ്ട്രതന്ത്രത്തിന്റെയും സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും പാഠങ്ങൾ കേൾക്കുകയും ഉരുവിട്ട് പഠിക്കുകയും ചെയ്തെങ്കിലും ചിലരെ മിത്രങ്ങളായും ചിലരെ ശത്രുക്കളായും കാണുന്ന രാഷ്ട്രതന്ത്ര ശാസ്ത്രം ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞതിനാൽ അവനത് ഇഷ്ടപ്പെട്ടില്ല. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത ഒരു വിഭാഗം ആളുകളെ മിത്രങ്ങളായും മറ്റൊരു വിഭാഗം ആളുകളെ ശത്രുക്കളായും കാണുന്ന തന്ത്രമാണ് രാഷ്ട്രീയത്തിന്റെ. രാഷ്ട്രീയത്തിൽ എല്ലാറ്റിന്റെയും അടിസ്ഥാന തത്വശാസ്ത്രം ഇതാണ്. വർത്തമാനകാലത്ത് സമഗ്ര ലോകവും ഇതിനാൽ ഗ്രസിക്കപ്പെട്ടിരിക്കുന്നു.
പൊതുജനങ്ങൾ സുഹൃത്ത് രാജ്യങ്ങൾ എന്ന നിലയിലോ സുഹൃത്ത് സംഘങ്ങൾ എന്ന നിലയിലോ അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങൾ എന്ന നിലയിലോ ശത്രു സംഘങ്ങൾ എന്ന നിലയിലോ പരിഗണിക്കപ്പെടും. പക്ഷെ ഭഗവത്ഗീത പറയുന്നതനുസരിച്ച് ഒരു പണ്ഡിതന് ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ വിവേചനം ഉണ്ടായിക്കൂടാ. പ്രത്യേകിച്ചും ഉണ്ടായിക്കൂടാ. ഭക്തന്മാർ പ്രത്യേകിച്ചും മിത്രങ്ങളെയോ ശത്രുക്കളെയോ സൃഷ്ടിക്കാറില്ല. ഒരു ഭക്തൻ എല്ലാ ജീവികളെയും കൃഷ്ണന്റെ വിഭിന്നാംശങ്ങളായാണ് കാണുന്നത്. മമേവാംശോ ജീവഭൂത. അതുകൊണ്ട് ഭക്തൻ ശത്രുക്കളെയും മിത്രങ്ങളെയും തുല്യരായി കണ്ട് അവരെ കൃഷ്ണാവബോധം അഭ്യസിപ്പിക്കാൻ ശ്രമിക്കുന്നു. തീർച്ചയായും നിരീശ്വരരായ വ്യക്തികൾ വിശുദ്ധ ഭക്തരുടെ ഉപദേശങ്ങൾ പിന്തുടരുകയില്ല. പകരം അവരെ ശത്രുക്കളായി കരുതുന്നു. ഭക്തൻ പക്ഷെ ഒരിക്കലും മിത്രത്വത്തിന്റെയോ ശത്രുതയുടെയോ സാഹചര്യം സൃഷ്ടിക്കുന്നില്ല. പ്രഹ്ലാദ് മഹാരാജാവ് ഷണ്ഡന്റെയും അമർക്കന്റെയും ഉപദേശങ്ങൾ ശ്രവിക്കുവാൻ ബാധ്യസ്ഥനായിരുന്നെങ്കിലും അവൻ രാഷ്ട്രതന്ത്രത്തിന്റെ അടിസ്ഥാനമായ മിത്രങ്ങളെന്നും ശത്രുക്കളും എന്നുള്ള തത്വശാസ്ത്രം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ തത്വശാസ്ത്രത്തിൽ അവൻ തീരെ തൽപരനായിരുന്നില്ല. നാലാം ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ഏകദാസുരാട് പുത്രം അംഗമാരോപ്യ പാണ്ഡവ പപ്രച്ഛകൃത്യതാം വത്സാമന്യതേ സാധു യദ്ഭവാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാസുരരാട് പുത്രമംഗമാരോപ്യ പാണ്ഡവ പപ്രച്ഛകൃത്യതാം വത്സ മന്യതേ സാധു യദ്ഭവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര രാജാവേ, ഒരിക്കൽ ഹിരണ്യകശിപു പുത്രനായ പ്രഹ്ലാദനെ എടുത്ത് മടിയിലിരുത്തി വാത്സല്യത്തോടെ ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട പുത്ര, നീ നിന്റെ ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് തോന്നുന്നത് എന്താണ്? ദയവായി എന്നെ അതറിയിക്കുക. ഹിരണ്യകശിപു തന്റെ ബാലനായ പുത്രനോട് അവന് ഉത്തരം പറയാൻ വളരെ പ്രയാസമുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. പകരം അവന് ഈ ശ്രേഷ്ഠമായതെന്ന് തോന്നുന്ന എന്തും തുറന്നു പറയാൻ ഒരു അവസരം നൽകുകയായിരുന്നു. പ്രഹ്ലാദൻ ഒരു ഭക്തനായിരുന്നതിനാൽ തീർച്ചയായും ജീവിതത്തിലെ ശ്രേഷ്ഠമായ കാര്യം എന്തെന്ന് അറിയാമായിരുന്നു. അത് പറയാനും അവൻ അറിയാമായിരുന്നു. വേദങ്ങളിൽ ഇങ്ങനെ പറയുന്നു, യസ്മിൻ വിജ്ഞാതേ സർവം ഏവം വിജ്ഞാതം ഭവതി. ഒരുവനെ ദൈവത്തെ നന്നായി അറിയാൻ കഴിഞ്ഞാൽ ഏത് കാര്യവും നന്നേ അറിയാൻ കഴിയും. ചില സമയത്ത് നമുക്ക് വലിയ ശാസ്ത്രജ്ഞന്മാരുടെയും ദാർശനികരുടെയും കനത്ത വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്നു. പക്ഷേ കൃഷ്ണന്റെ കാര്യത്താൽ നമ്മൾ വിജയകരമായി മുന്നോട്ട് പോകുന്നു. പ്രായോഗികമായി പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനം സംബന്ധിച്ച ശാസ്ത്രജ്ഞരുടെയും ദാർശനികരുടെയും വെല്ലുവിളികളെ നേരിടുവാൻ സാധാരണ മനുഷ്യർക്ക് സാധ്യം. പക്ഷെ ഒരു ഭക്തന് അത്തരം വെല്ലുവിളികളെ നേരിടാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ എല്ലാത്തിലും ശ്രേഷ്ഠമായതിനെ കുറിച്ച് കൃഷ്ണന്റെ കൃപയാൽ അയാൾക്ക് അറിയാം. ഭഗവത്ഗീത 10:11 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനചം തമഃ നശ്യാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വതാ. പരമാത്മാവായി എല്ലാവരിലും ഹൃദയസ്ഥനായ കൃഷ്ണൻ ജ്ഞാനദീപത്താൽ അവരുടെ ഹൃദയങ്ങളിലെ അജ്ഞത അകറ്റുന്നു. അദ്ദേഹം ജ്ഞാനത്താൽ ഭക്തനെ ബോധദീപ്തനാക്കുന്നു. അതിനാൽ ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം ഏതെന്ന് പ്രഹ്ലാദനെ അറിയാമായിരുന്നു. പിതാവ് ചോദിച്ചപ്പോൾ അവനത് പിതാവിന് നൽകി. കൃഷ്ണാബോധത്തിൽ ഉന്നതി ഉണ്ടായിരുന്നതിനാൽ പ്രശ്നങ്ങളുടെ ഏറ്റവും കുഴപ്പം പിടിച്ച ഭാഗങ്ങൾ പരിഹരിക്കുവാൻ പ്രഹ്ലാദ് മഹാരാജാവിന് കഴിയുമായിരുന്നു. അതുകൊണ്ട് അവൻ ഇങ്ങനെ ഇപ്രകാരം മറുപടി നൽകി.
അഞ്ചാമത്തെ ശ്ലോകം പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നതാണ്. സാധാരണ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ സ്നേഹത്തോടെ അമ്മമാരോ അച്ഛന്മാരോ അല്ലെ ആരാണെന്ന് വെച്ചാൽ അവർ പോയിട്ട് വീട്ടിലെത്തിയതല്ലേ ഇന്ന് എന്തൊക്കെയാണ് ടീച്ചർ പഠിപ്പിച്ചു തന്നത്, എന്തൊക്കെയാണ് പഠിച്ചത് എന്ന് അതുപോലെ സ്നേഹത്തോടെ ഹിരണ്യകശിപുവും ചോദിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദുവാച തത്സാധു മന്യേ അസുരവര്യദേഹിനാം സദാ സമുദ്വിഗ്നതിയാമ സദ്ഗ്രഹാത് ഹിത്വാത്മപാദം ഗൃഹമന്ദകൂപം വനം ഗതോ യദ്ദരിമാശ്രയേതാ. ശ്രീ പ്രഹ്ലാദുവാച തത്സാധു മന്യേ അസുരവര്യദേഹിനാം സദാ സമുദ്വിഗ്നതിയാമ സദ്ഗ്രഹാത് ഹിത്വാത്മപാദം ഗൃഹമന്ദകൂപം വനം ഗതോ യദ്ദരിമാശ്രയേത. ഹരേ കൃഷ്ണ. പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്ന ആദ്യത്തെ ഉപദേശമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ഈ ശ്ലോകം ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഹ്ലാദുവാച സാധു മന്യേ അസുരവര്യദേഹിനാം സദാ സമുദ്വിഗ്നതിയാമ സദ്ഗ്രഹാത് ഹിത്വാത്മപാദം ഗൃഹമന്ദകൂപം വനം ഗതോ യദ്ദരിമാശ്രയേത. ധാരാളം ഈ ഒരു അധ്യായത്തിൽ ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ടും നമ്മുടെ പഠനവുമായിട്ടൊക്കെ മഹാരാജാവ് പറയുന്ന ധാരാളം ശ്ലോകങ്ങളും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ആ ശ്ലോകത്തില് അത് ചെറിയ ഒരു രണ്ടാമത്തെ വരിയിലെ അസത് ഗ്രഹാത്രാണ്ടും എന്നുള്ളത് അവിടെ മലയാളത്തിലാകുമ്പോൾ അവിടെ വന്നിട്ടില്ല. അസത് ഗ്രഹാത്രാ. ഓക്കെ. വിവർത്തനം ഭാവാർത്ഥം. പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു, അല്ലയോ അസുരശ്രേഷ്ഠ, എന്റെ ആധ്യാത്മിക ഗുരുവിൽ നിന്നും ഞാൻ പഠിച്ചതനുസരിച്ച് ക്ഷണികമായ ശരീരവും ഗൃഹസ്ഥ ജീവിതവും സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായും ഉത്കണ്ഠാകുലനാണ്. എന്തുകൊണ്ടെന്നാൽ അയാൾ ജലമില്ലാത്ത ഒരു പൊട്ടക്കിണറിൽ വീണിരിക്കുന്നു. ഒരുവൻ ഈ അവസ്ഥ ഉപേക്ഷിച്ച് ഹരിയെ ആശ്രയിച്ച് വനത്തിലേക്ക് പോകണം. വ്യക്തമായി പറഞ്ഞാൽ കൃഷ്ണാബോധം മാത്രം പ്രബലമായുള്ള വൃന്ദാവനത്തിലേക്ക് പോയി ഭഗവാൻ ഹരിയെ ശരണം പ്രാപിക്കണം. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ യഥാർത്ഥ അനുഭവ പരിചയമില്ലാത്ത കേവലം ഒരു ബാലകനായ പ്രഹ്ലാദനിൽ നിന്ന് തന്നെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ളതും ഒട്ടും പ്രായോഗികമല്ലാത്തതുമായ ഒരു മറുപടിയാണ് ഹിരണ്യകശിപു പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു മഹാഭക്തനായിരുന്നതിനാൽ എല്ലാവിധ വിദ്യാഭ്യാസ യോഗ്യതകളും ആർജിച്ചിരുന്നു. യസ്യാസ്തി ഭക്തിർ ഭഗവദ്യകിഞ്ചന സർവേ ഗുണൈസ്തത്ര സമാസതേ സുരഃ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേനാസതിതാവതോ ബഹി. കൃഷ്ണനിൽ അചഞ്ചലവും ഭക്തിവിശ്വാസമുള്ള ഒരുവനിൽ കൃഷ്ണന്റെയും ദേവന്മാരുടെയും എല്ലാ സദ്ഗുണങ്ങളും സാന്ദ്രമായി പ്രകടമാകും. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക്
സദ്ഗുണങ്ങൾ ഉണ്ടാവില്ല. വില കുറഞ്ഞ ഭൗതിക യോഗ്യതകൾ മാത്രമേയുള്ളൂ. അയാൾ മാനസിക മേഖലയിലൂടെ അലിഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ബാഹ്യശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. ശ്രീമദ് ഭാഗവതം 5:18-12 പറയും. കഴിഞ്ഞ ക്ലാസ്സിൽ ഭൗതിക തലത്തിൽ മാത്രം നിലകൊള്ളുന്ന വിദ്യാസമ്പന്നരായ ദാർശനികരെന്നും ശാസ്ത്രജ്ഞരെന്നും വിളിക്കപ്പെടുന്നവർക്ക് എന്താണ് സത്ത് ശാശ്വതമായത് എന്നും എന്താണ് അസത് നശ്വരമായത് എന്നും വിവേചിച്ചറിയാൻ കഴിവില്ല. അസതോ മാ ജ്യോതിർഗമയ എന്നാണ് വേദനിർദ്ദേശം. എല്ലാവരും താൽക്കാലിക അടിസ്ഥാനത്തിന്റെ തലം ഉപേക്ഷിച്ച് ശാശ്വതമായ വിധാനത്തിലേക്ക് ഉയരണം. ആത്മാവ് ശാശ്വതമാണ്. അതിനാൽ ആത്മാവിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ജ്ഞാനമാണ്. മറ്റൊരിടത്ത് പറയുന്നു, അപശ്യതാമാത്മതത്വം ഗൃഹേഷു ഗൃഹമേദിനാം. ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തിൽ ആസക്തരായി ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിന്റെ വിധാനത്തിൽ ഗൃഹസ്ഥ ജീവിതത്തോട് ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നവർക്ക് ശാശ്വതമായ ആത്മാവിന്റെ ക്ഷേമം ദർശിക്കുവാൻ കഴിയില്ല. ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തിൽ ആസക്തരായി ഭൗതികമായ ഇന്ദ്രിയാസ്വാദന്റെ വിധാനത്തിൽ ഗൃഹസ്ഥ ജീവിതത്തോട് ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നവർക്ക് ശാശ്വതമായ ആത്മാവിന്റെ ക്ഷേമം ദർശിക്കുവാൻ കഴിയില്ല. ഒരുവൻ ജീവിത വിജയം കാക്ഷിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ യഥാർത്ഥ ആത്മതാല്പര്യം എന്തെന്നും ആത്മാവബോധം എങ്ങനെ വാർത്തെടുക്കാമെന്നും ശരിയായ പ്രഭവങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജാവ് ഇത് സ്ഥിരീകരിക്കുന്നു. ഒരു വ്യക്തി താൻ കൃഷ്ണന്റെ ഒരു വിഭിന്ന അംശമാണെന്ന് സ്വയം ബോധ്യപ്പെടുകയും ആധ്യാത്മിക വിജയത്തിന്റെ ഉറപ്പിനെ അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ സമ്പൂർണമായി ശരണം നേടുകയും ചെയ്യും. ഭൗതിക ലോകത്തിലെ എല്ലാവരും ശരീരസങ്കല്പത്തിലുള്ളവരും നിലനിൽപ്പിനു വേണ്ടി ജന്മങ്ങൾ തോറും കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ്. ആകയാൽ ജനന മരണങ്ങൾ ആവർത്തിക്കുന്ന ഈ ഭൗതിക അവസ്ഥ അവസാനിപ്പിക്കുന്നതിന് ഒരുവൻ വനത്തിലേക്ക് പോകണമെന്ന് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു. വർണ്ണാശ്രമ സമ്പ്രദായത്തിൽ ഒരാൾ ആദ്യം ബ്രഹ്മചാരിയും പിന്നീട് ഗൃഹസ്ഥനും അതിനുശേഷം വാനപ്രസ്ഥനും അവസാനം സന്യാസിയുമാകും. വനത്തിലേക്ക് പോകുക എന്നാൽ ഗൃഹസ്ഥ ജീവിതത്തിനും സന്യാസ ജീവിതത്തിനും ഇടയ്ക്കുള്ള വാനപ്രസ്ഥ ജീവിതം സ്വീകരിക്കുക എന്നാണ് അർത്ഥം. വിഷ്ണു പുരാണത്തിൽ 3:8-9 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ വർണ്ണാശ്രമാചാരവത പുരുഷേണ പരാ പുമാൻ വിഷ്ണുർ ആരാധ്യതേ. വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ധർമ്മങ്ങൾ ആചരിക്കുന്നതിലൂടെ ഒരുവനെ വിഷ്ണു ഭഗവാന്റെ ആരാധനയുടെ വിധാനത്തിലേക്ക് അനായാസം ഉയരാൻ കഴിയും. അല്ലാതെ ശരീരസങ്കല്പത്തിൽ തുടരുന്ന പക്ഷം അവന് ഈ ഭൗതിക ലോകത്തിൽ തന്നെ സ്ഥിതി ചെയ്ത് ജീർണിക്കേണ്ടി വരികയും ജീവിതം പരാജയമാവുകയും ചെയ്യും. സാമൂഹികമായി ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ വിഭജിക്കപ്പെടുകയും ആധ്യാത്മിക പുരോഗതിക്കായി ഒരുവൻ ക്രമേണ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ തലങ്ങളിലാവുകയും ചെയ്യണം. ഹിരണ്യകശിപു ഗൃഹസ്ഥൻ എന്ന നിലയിൽ ശരീരസങ്കല്പ നിമിത്തം അധികം ആസുരീയനായിരുന്നതിനാൽ പ്രഹ്ലാദൻ തന്റെ പിതാവിനെ വാനപ്രസ്ഥം ശുപാർശ ചെയ്തു. ഗൃഹം എന്ന പൊട്ടക്കിണറ്റിലേക്ക് കൂടുതൽ ആണ്ടുപോകാതെ വാനപ്രസ്ഥം സ്വീകരിക്കണം എന്നതായിരിക്കും ശ്രേഷ്ഠമെന്നായിരുന്നു പിതാവിനോടുള്ള അവന്റെ അഭ്യർത്ഥന. അതിനാൽ ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ ലോകത്തിലെ മുതിർന്ന വ്യക്തികളെ വിശ്രമ ജീവിതം നയിക്കുന്നതിനും ആധ്യാത്മിക അവബോധത്തിൽ ഉന്നതി പ്രാപിക്കുന്നതിനും വൃന്ദാവനത്തിൽ വന്ന് താമസിക്കുവാൻ ക്ഷണിക്കുന്നു. ശരി, അതെന്താ പറയുന്നത്? അവസാന സമയങ്ങളിൽ പ്രായമായി കഴിഞ്ഞാല് വൃന്ദാവനത്തിൽ വന്ന് താമസിച്ച് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് പറയുന്നു. ഇവിടെ വനം എന്ന് പറയുന്നത് വൃന്ദാവനം.
പിന്നീട് നാരദമുനി പറയുന്നതാണ് പത്വം. അത് നമുക്ക് നാളെ നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നശ്രി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിൻ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദത്താലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ ഗുരുരാജായ വർദ്ധന. നേരത്തെ അവസാനം അധ്യായത്തിലേക്ക് കഴിഞ്ഞ അധ്യായത്തിലെ അവസാന ഭാഗങ്ങൾ പറയുകയുണ്ടായി അല്ലെ. നാരദമുനി ആധികാരികമായിട്ടുള്ള വ്യക്തിയാണ്. ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞു തരാനായിട്ടുള്ള ആ പരമ്പരയിലുള്ള മഹാനായിട്ടുള്ള ആചാര്യനാണ്. ബ്രഹ്മാവിൽ നിന്നും നേരിട്ട് ജ്ഞാനം ലഭിച്ചിട്ടുള്ളതാണ് ബ്രഹ്മാവിന്റെ പുത്രൻ. അതുകൊണ്ട് തന്നെ യുധിഷ്ഠിര മഹാരാജാവ് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നാരദമുനിയിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. നാരദമുനി ഹിരണ്യകശിപുവിനെ കുറിച്ചും ഹിരണ്യകശിപുവിന്റെ ഗുരുവിനെ കുറിച്ചും ഒക്കെ പറയുന്ന ആ ഗുരുവിന്റെ കുറിച്ചിട്ടൊക്കെ ഗുരു ആരാണ്? ശുക്രാചാര്യരാണ് ഹിരണ്യകശിപുവിന്റെ ഗുരു. അദ്ദേഹത്തിന് 2 പുത്രന്മാരുണ്ട്, ഒന്ന് ശണ്ഡനും അമർത്യനും. ഇവരും ഇതാണ് ഹിരണ്യകശിപുവിന്റെ കൊട്ടാരത്തിന്റെ അടുത്ത് തന്നെ താമസിച്ചു അല്ലെ. ഹിരണ്യകശിപുവിന് ഉപദേശങ്ങളൊക്കെ നൽകാനായിട്ട്. പറയുന്നു ശുക്രാചാര്യൻ ഒരു ബ്രാഹ്മണനാണ് അല്ലെ. ആ ബ്രാഹ്മണൻ ആധ്യാത്മിക കാര്യങ്ങളാണ് ഉപദേശിക്കാൻ അല്ലെ. പാഠനം എന്താണ്? ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കുകയും മറ്റുള്ളവർക്ക് ഉപദേശിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത് അല്ലെ. എന്നാൽ ഇവിടെ എങ്ങനെ മറ്റുള്ളവരെയും അധീനതയിലാക്കാം അല്ലെ. രാഷ്ട്രതന്ത്രജ്ഞം, സാമ്പത്തിക ശാസ്ത്രം, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. എങ്ങനെ കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കാം, ധനം ഉണ്ടാക്കാം, എങ്ങനെ മറ്റുള്ളവരെയും തങ്ങളുടെ വെറുതെയിലാക്കാം, മറ്റുള്ള രാജ്യങ്ങളും ഇതൊക്കെ പിടിച്ചടക്കാം, ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ പ്രഭാതരുടെ പറഞ്ഞു യഥാർത്ഥത്തില് ശുക്രാചാര്യർ ഒരു ബ്രാഹ്മണനാണ്. അതുകൊണ്ട് ബ്രാഹ്മണർക്കൊക്കെ ഉപദേശങ്ങൾ നൽകുക ചെയ്യേണ്ട, അതിനുള്ള ആധ്യാത്മിക കാര്യങ്ങൾ ഉപദേശിക്കുകയാണ്. അതിനു പകരം ഇവിടെ ഹിരണ്യകശിപുവിന് മറ്റുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു യഥാർത്ഥ ബ്രാഹ്മണൻ ഒരിക്കലും നാസ്തികരായ മനുഷ്യരുടെ പുരോഹിതനായി കൂടാ എന്നാണ്. അതിന്റെ ആ വാക്കിന്റെ അർത്ഥം തന്നെ ശുക്രാചാര്യൻ എന്നുള്ളതിന്റെ ആ പേര് തന്നെ സൂചിപ്പിക്കുന്നത് പറയുന്നു. എങ്ങനെയാണെന്ന് ഒന്നും നോക്കാതെ ധനം സമ്പാദിക്കുന്നതിനെയാണ് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പ്രഹ്ലാദൻ നേരത്തെ തന്നെ ഭക്തി ജീവിതത്തിന്റെ പാഠങ്ങൾ അഭ്യസിച്ചിരുന്നു. എന്നാൽ പിതാവ് അവനെ ശുക്രാചാര്യന്റെ ആ 2 പുത്രന്മാരുടെ അടുത്ത് വിദ്യാഭ്യസിക്കുവാൻ ആവശ്യപ്പോൾ അവൻ തീർച്ചയായും മറ്റ് അസുരബാലന്മാർക്കൊപ്പം അവരുടെ പാഠശാല സ്വീകരിച്ചു.
പ്രഹ്ലാദ് മഹാരാജാവ് ആധ്യാത്മിക വിദ്യ അല്ലെ ആധ്യാത്മിക ജ്ഞാനമൊക്കെ നേരത്തെ നേടിയിരുന്നു പറഞ്ഞു നാരദ മുനിയിൽ നിന്നും അല്ലെ. ആ കയാതുവിന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നാരദ മുനിയിൽ നിന്നും ഈ ഭക്തിത സേവനത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെയുള്ള ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചിരുന്നു. എങ്കിലും പിതാവ് ഇപ്പോൾ പറഞ്ഞതിനെ എതിർക്കണ്ട എന്ന രീതിയിൽ അവിടേക്ക് പോവുകയുണ്ടായി. മറ്റുള്ള അസുരന്മാരുടെ പുത്രന്മാരും ഒക്കെ അവിടെ ഉണ്ടെന്നത്. ആരാണ് പഠിപ്പിക്കുന്ന ആള് പാഠശാലയില്? ശുക്രാചാര്യരുടെ പുത്രന്മാരായിട്ടുള്ള ശണ്ഡനും അമർക്കനും. പ്രഹ്ലാദൻ തീർച്ചയായും ഗുരുക്കന്മാർ പഠിപ്പിച്ച രാഷ്ട്രതന്ത്രത്തിന്റെയും സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും പാഠങ്ങൾ കേൾക്കുകയും ഉരുവിട്ട് പഠിക്കുകയും ചെയ്തെങ്കിലും ചിലരെ മിത്രങ്ങളായും ചിലരെ ശത്രുക്കളായും കാണുന്ന രാഷ്ട്രതന്ത്രശാസ്ത്രം ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞതിനാൽ അവനത് ഇഷ്ടപ്പെട്ടില്ല. അവിടെ യാന്ത്രികമായിട്ട് അവിടെ ഇരിക്കുകയുണ്ടായി. എന്താണ്? ഇതിലൊന്നും പ്രഹ്ലാദ് മഹാരാജാവിന് താല്പര്യമില്ല. ധർമ്മ അർത്ഥ കാമ അല്ലെ, അതിനും അപ്പുറമുള്ളതാണ് മോക്ഷം. അപ്പോ ഇതിനൊന്നും ആ മോക്ഷത്തിന് താല്പര്യമില്ല. മറ്റുള്ളതൊക്കെ എങ്ങനെ ധാരാളം പണം സമ്പാദിക്കാം, എങ്ങനെ ശരിയായ രീതിയിൽ രാജ്യം ഭരിക്കാം, മറ്റുള്ള രാജ്യങ്ങളൊക്കെ വെട്ടിപ്പിടിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അസുരന്മാരുടെ പുത്രന്മാർക്ക് ഉപദേശിച്ചിരി കൊടുക്കുന്നത് അല്ലെ. അത് പ്രഹ്ലാദനും അവിടെ ഇരുന്നു അല്ലെ. എന്താണ്? പിതാവിനെ ധിക്കരിക്കണ്ട എന്നുള്ള ഒരവസ്ഥയിൽ അവിടെ ഇരിക്കുകയുണ്ടായി. എന്നാൽ അതിലൊന്നും അദ്ദേഹത്തിന് ശ്രദ്ധയുണ്ടായിരുന്നില്ല എന്നാണ് പ്രഹ്ലാദൻ. അപ്പൊ അതൊക്കെ കേട്ടു. സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രീയ തന്ത്ര ശാസ്ത്രം എന്താണ് അതൊക്കെ കേട്ടു. എന്നാൽ അതിൽ ഇഷ്ടപ്പെടാത്തതായിട്ട് പറയുന്നു, ചിലരെ മിത്രങ്ങളായും ചിലരെ ശത്രുക്കളായും കാണുന്ന രാഷ്ട്രതന്ത്ര ശാസ്ത്രം ഉൾക്കൊള്ളാൻ കഴിയാത്തതിനാൽ അവൻ അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. നേരത്തെ പറഞ്ഞു പ്രഹ്ലാദ് മഹാരാജാവ് എല്ലാവരോടും ഭഗവാൻ എങ്ങനെയാണോ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഇരുന്നിട്ട് എല്ലാ ജീവാത്മാവിനെയും സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ എല്ലാ ജീവസത്തകളെയും പ്രഹ്ലാദ് മഹാരാജാവ് സ്നേഹിച്ചിരുന്നു. ആരെയും ശത്രുവായി കണ്ടില്ല എന്നത്. അപ്പൊ ഈ പ്രഹ്ലാദ് മഹാരാജാവിനെ പഠിപ്പിക്കുന്ന പോലുള്ള വിദ്യയാണ് ഇന്ന് വിദ്യാലയങ്ങളിലൊക്കെ പഠിക്കുന്നത്. ഒന്നിനെയും കുറ്റം പറയുന്നതല്ല, എന്നാൽ അതാണ് യാഥാർത്ഥ്യം അല്ലെ. ഇത് എപ്പോഴും തുടങ്ങിയിട്ടുള്ളതാണ്? ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് ശേഷം അവർ കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ് ഇവിടെ. ഭാരതത്തില് ഇവിടെ ആദ്യകാലങ്ങളിൽ എന്താണ് ഗുരുകുല സമ്പ്രദായവും അല്ലെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് പാഠങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നത്. ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കുറിച്ചിട്ട് ശരിയായ ബോധമുണ്ടായിരുന്നു ആ ഒരു തലമുറക്കൊക്കെ തന്നെ. അപ്പോ ആ ഒരു ആധ്യാത്മികമായിട്ട് ഇത്രയും പുരോഗമിച്ച ഒരു ജനതയെ മുഴുവൻ ഇവിടെ ശണ്ഡനും അമർക്കനും പഠിപ്പിക്കുന്ന ഈ അസുരന്മാരുടെ ഗുരുകുലത്തിൽ പഠിക്കുന്ന പോലുള്ള വിദ്യാഭ്യാസ രീതി അടിച്ചേൽപ്പിക്കുകയുണ്ടായി. ആത്മീയ ശാസ്ത്രങ്ങളും അതിനൊന്നും പ്രാധാന്യം നൽകാതെ വെറും ഭൗതിക ആസ്വാദനത്തിനായിട്ട് മാത്രമായിട്ടുള്ള വിദ്യാഭ്യാസ രീതിയാക്കി മാറ്റി. ഇതാണ് നമ്മൾ പഠിച്ചിട്ടുള്ള ഈ പൊളിറ്റിക്സോ അല്ലെ കെമിസ്ട്രിയോ അല്ലെങ്കിൽ ബയോളജിയോ അല്ലെങ്കിൽ എക്കണോമിക്സ്, ഇതൊന്നും തന്നെയും അല്ലെ നമ്മുടെ ജീവിതത്തിലെ അവസാന ഭാഗത്ത് നമുക്ക് ഉപകരിക്കില്ല. അതാണ് അവസാന സമയം നമ്മൾ പഠിച്ചിട്ടുള്ള ധാരാളം കാര്യങ്ങൾ സ്കൂളിലായാലും കോളേജിലായാലും ഒക്കെ ഇന്ന കാര്യങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞ് ഇരുന്ന് രാത്രിയൊക്കെ ഇരുന്ന് ഒരാൾക്ക് പഠിക്കുന്നേ. അപ്പോ അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടേ. എന്നാൽ ഈ ജ്ഞാനമൊന്നും അവസാന സമയത്ത് നമ്മെ രക്ഷിക്കില്ല അല്ലെ. ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തില് അല്ലെ പ്രഭാതർ പറയുന്ന പോലെ അവസാന പരീക്ഷ അതാണ് മരണം. അപ്പോൾ ഇതൊന്നും നമ്മളെ രക്ഷിക്കില്ല. അതുകൊണ്ടാണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ഇങ്ങനെയുള്ള വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നില്ല, ആധ്യാത്മിക ജ്ഞാനം നൽകുന്നില്ല. അതുകൊണ്ടാണ്
ഇങ്ങനെയുള്ള തലമുറ വളർന്നു വരുന്നത്. എന്താണ്, അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവര് അസ്വസ്ഥരാകുന്നു, അവർക്ക് അതൊന്നും സഹിക്കാനായിട്ട് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാതെ, അല്ലെ, ആത്മാവാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ ശരീരബോധത്തിലാണ്, അല്ലെ. അതുകൊണ്ടാണ് ഇപ്പൊ എന്താ പറയുക, കലികത്തിൽ പ്രത്യേകിച്ചും ചെറിയ ചെറിയ കുട്ടികൾ വരെ നിസാര കാര്യങ്ങൾക്കൊക്കെ ആത്മഹത്യ ചെയ്തു. മൊബൈൽ വാങ്ങിച്ചില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ടോയ്സ് വാങ്ങിച്ചില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നതാണ്. ഇതാണ് അവർക്കൊന്നും യഥാർത്ഥ ജ്ഞാനം ലഭിക്കാത്തത്, അല്ലെ. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാവും, അല്ലെ. അതുപോലെ തന്നെ ഓരോരാൾക്കും ഓരോരോ ടേസ്റ്റ് ഉണ്ടാവും, അല്ലെ. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിന് ഭക്തി സേവനങ്ങളിലാണ് ടേസ്റ്റ്, അല്ലെ. എന്നാൽ ഇവിടെ ഹിരണ്യകശിപു പിടിച്ചിട്ട് എന്താ ചെയ്യുന്നത്? പോയിട്ട് നീ രാഷ്ട്രതന്ത്രവും സാമ്പത്തിക ശാസ്ത്രവും ഒക്കെ പഠിച്ചിട്ട് വാ, കൂടുതൽ നല്ല ഭരണാധികാരിയാവണം, കൂടുതൽ ധനം സമ്പാദിക്കുകയൊക്കെ വേണം. ഇതാണ് ഈ രീതിയാണ് ഇന്നും തുടരുന്നത്. അങ്ങനെ എന്താ പറയാ, സാധാരണ രക്ഷിതാക്കളെ കുറ്റപ്പെടുത്തുന്നില്ല, ഓരോരോ കുട്ടികൾക്കും ഓരോ ടേസ്റ്റ് ഉണ്ടാവും, അല്ലെ. എല്ലാവരും എഞ്ചിനീയർ ആവണം, എല്ലാവരും ഡോക്ടർ ആവണം എന്ന് പറഞ്ഞിട്ട് അവരെ അടിച്ചേൽപ്പിക്കുകയാണ് ഓരോ കാര്യങ്ങളും. അവർക്കതിൽ താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ മാതാപിതാക്കന്മാരുടെ ആ ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ട്, അല്ലെ, അവര് അങ്ങനെ നിർബന്ധിക്കുന്നത് കൊണ്ട് പോകുന്നു, അത്രയും. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് അവിടെ പോയി ഇരിക്കുന്നു, എന്നാൽ ഇതിലൊന്നും താല്പര്യമില്ല. യഥാർത്ഥ വിദ്യ പ്രഹ്ലാദ് മഹാരാജാവ് നേരത്തെ പഠിച്ചിരിക്കും, അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, കുട്ടികൾക്ക് അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ അവർ പഠിക്കുക, അല്ലെ. അവർക്ക് താല്പര്യമുള്ള ജോലികൾ ചെയ്യുക. അപ്പൊ അങ്ങനെ എന്താണ് എല്ലാവരും മറ്റുള്ളവര്, എന്റെ അയൽപക്കത്തെ അയാളുടെ മകൻ ഡോക്ടറാണ്, എന്റെ മകൾ ഡോക്ടറാണ്, അതുകൊണ്ട് എന്റെ മകനോ എന്റെ മകളോ ഡോക്ടറാവണം, അല്ലെ, എഞ്ചിനീയർ ആവണം, അവരുടെ മക്കളെ എഞ്ചിനീയർ. അതുകൊണ്ട് അങ്ങനെ കമ്പയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ എന്താണ്? പൂർവജന്മ കർമ്മഫലങ്ങളാണ്. നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം, ജോലി, സൗന്ദര്യം, മറ്റുള്ള എല്ലാം, ധനം, ഇതൊക്കെ എന്താണ്? സമ്പത്ത്. ഇതൊക്കെ പൂർവജന്മത്തിലെ പുണ്യപ്രവൃത്തികൾ ചെയ്തത് കൊണ്ടാണ്, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ ജന്മം അതിൻ്റെയൊക്കെ ഫലങ്ങൾ അനുഭവിക്കുന്നു. പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അതിന്റെ ഫലങ്ങളായിട്ട് സമ്പന്ന കുടുംബത്തിൽ ജനിക്കുന്നു, സൗന്ദര്യം ഉണ്ടാവുന്നു, വിദ്യാഭ്യാസം ഉണ്ടാവുന്നു, ജോലി ഉണ്ടാവുന്നു, സമ്പത്ത് ഉണ്ടാവുന്നു. ഇതൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ട്. അതുകൊണ്ട് എന്താ പറയാ, അതിനെ കമ്പയർ ചെയ്ത് നമുക്കും അതുപോലുള്ള കർമ്മഫലങ്ങളാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അയൽവക്കക്കാരന്റെ മകൻ ഡോക്ടറാണ്, എഞ്ചിനീയർ, അതുകൊണ്ട് എന്റെ മകനും ഡോക്ടറാണെന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല. എന്താണ്? അയാളുടെ ആ പുണ്യപ്രവൃത്തികൾ കാരണമാണ് അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നത്. അത് വിചാരിച്ചിട്ട് മറ്റുള്ള, അല്ലെ. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ പല പ്രശ്നങ്ങളും, അല്ലെ. പലരും കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നു, പലരും എന്താ പറയാ സാമ്പത്തിക ബാധ്യതയായിട്ട് ആത്മഹത്യ ചെയ്യുന്നു, പലതരത്തിലും. എന്തുകൊണ്ടാണ്? മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതുപോലെ ആവാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് എന്താ പറയാ, ആ ഭാരതത്തിന്റെ പൈതൃകം, ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസം, ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ ഭരണത്തോടെ അതൊക്കെ ഇല്ലാതായി. അവര് നൽകിയിട്ടുള്ള രീതിയാണ് ഇന്നും തുടർന്നു കൊണ്ടുപോകുന്നത്. ഇപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയും, ഇതൊക്കെ എന്താണ്? ഇന്നത്തെ വിദ്യാഭ്യാസ ശാലകൾ, സ്കൂളുകൾ എന്ന് പറയുന്നത് അറിവ് ശാലകളാണെന്ന് പറയും. അവരുടെ ജീവിതം വെറുതെ വേസ്റ്റാക്കി കളയുകയാണ്. മറ്റുള്ള ജീവികളൊക്കെ, ആടിനൊക്കെ അറക്കാനായിട്ട് കൊണ്ടുവന്നവര്, അല്ലെ, എന്തെങ്കിലും ഒരു പുല്ലോ അല്ലെ പച്ചപ്പൊക്കെ കാണിച്ചിട്ട് അതിനെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും. എവിടെയാണ്? അറിവുശാലില്. അതിനറിയില്ല, അല്ലെ. അതിനെ അവസാനം കൊല്ലുകയും ചെയ്യും. അതുപോലെ ഇവിടെ വെറും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, ഉയർന്ന നിലവാരത്തിലുള്ള ഭൗതിക ജീവിതം, ഇതൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇന്നത്തെ വിദ്യാഭ്യാസം. അപ്പോ അതുകൊണ്ട് തന്നെ ആത്മീയമായിട്ടുള്ള ഒരു കാര്യങ്ങളും പഠിക്കുന്നില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ ആവുന്ന തന്നെ
കുട്ടികളൊക്കെ ഇങ്ങനെ അപ്സെറ്റ് ആവുന്നതും പല തരത്തിലുള്ള കാര്യങ്ങളും കാണിക്കുന്നതും എന്താണ്, അങ്ങനെയുള്ള ആധ്യാത്മിക ജ്ഞാനമില്ല, ആത്മാവാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല, മറ്റുള്ള ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയാതെ. ഇപ്പോ പണം വേണം, അതൊക്കെ ജീവിക്കാൻ ആവശ്യം തന്നെയാണ്. അത് മാത്രമായിരിക്കരുത് ലക്ഷ്യം, അല്ലെ? അതാണിപ്പോൾ ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ ഋഷഭദേവന്റെ ഉപദേശങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഹിരണ്യകശിപുവിൽ പറയുന്നതിന്റെ നേരെ വിപരീതമാണ്, അല്ലെ? ഋഷഭദേവൻ പറഞ്ഞു. ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരം. ഋഷഭദേവൻ എന്താ പറയുന്നത്? നമ്മള് മക്കളെയൊക്കെ ആധ്യാത്മിക ജ്ഞാനം നൽകിയിട്ട് വളർത്തണം, എങ്കിൽ മാത്രമേ അവരെ നമോ ചെയ്യതേ സമുപേത മൃത്യു, മൃത്യുവിൽ നിന്നും, ആ ജനന മരണ ചക്രത്തിൽ നിന്നും അവരെ രക്ഷിക്കുവാനായിട്ട് കഴിയുള്ളൂ. എങ്കിൽ മാത്രമേ ഒരു യഥാർത്ഥ മാതാവും പിതാവും ആവുള്ളൂ എന്ന്. ഗുരുർന സസ്യ സ്വജനേന സസ്യ ദൈവന്ന സസ്യാനബദീശ പറയും. ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ എന്താണ്, അവരെ ആത്മീയമായിട്ടുള്ള ജ്ഞാനം നൽകിയിട്ട് അവരെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കും. നമോ ചെയ്യതേ സമുപേതം, ജന്മമൃത്യു ചക്രത്തിൽ നിന്ന് രക്ഷിക്കും. അപ്പോ ഒരാൾക്ക് ആധ്യാത്മിക ജ്ഞാനം നൽകുന്നില്ലെങ്കിലേ പ്രഭാതർ പറയുന്നു, നമ്മള് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആവരുത് എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചു ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ അതിലൊക്കെ പോകുന്നില്ല. ഇവിടെ അതിന്റെ നേരെ വിപരീതമാണ് ഹിരണ്യകശിപുവിന്റെ, അല്ലെ? എന്താണ്, പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു. ഇതൊക്കെയാണ് ചെയ്യുന്ന തെറ്റായിട്ട് ഹിരണ്യകശിപു കാണും. അപ്പോ ഗുരുകുലത്തിൽ പഠിപ്പിക്കുന്ന കാര്യത്തില് ഇത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. പ്രഹ്ലാദ് മഹാരാജാവിന് ചിലരെ ശത്രുക്കളായിട്ടും മിത്രങ്ങളായിട്ടും കാണുന്ന രാഷ്ട്രതന്ത്രശാസ്ത്രം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല അവനെ എന്ന് പറയും. കാണാം, അല്ലെ? ശത്രുരാജ്യം എന്ന രീതിയിൽ മറ്റുള്ള രാജ്യത്തിൽ ആക്രമണം നടത്തുന്നു, ധാരാളം ആൾക്കാരെ കൊല്ലുന്നു, ധാരാളം നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ഇതാണ് ശരിയായ ആത്മീയ ജ്ഞാനം ലഭിക്കാതെ കൊണ്ടാണ്, അല്ലെ? ഇതിന്റെയൊക്കെ പരമാധികാരി താനാണെന്ന് ചിന്തിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്, അല്ലെ? എന്നാൽ ഭഗവത്ഗീതയിൽ പഠിച്ചു, അല്ലെ? തപസാം സർവലോകം ഈശ്വരം, എല്ലാറ്റിന്റെയും പരമമായ ഭോക്താവ്, എല്ലാറ്റിന്റെയും നേതാവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. ഇത് മറന്നിട്ട് ഇതൊക്കെ എന്റെ എന്നുള്ള ആ രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പ്രഭാതർ പറയുന്നു, വർത്തമാനകാലത്ത് സമഗ്ര ലോകവും ഇതിനാൽ ഗ്രസിക്കപ്പെട്ടിരുന്നു. പൊതുജനങ്ങൾ സൂത് രാജ്യങ്ങൾ എന്ന നിലയിലോ സൂത് സംഘങ്ങൾ എന്ന നിലയിലോ അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങൾ എന്ന നിലയിലോ ശത്രു സംഘങ്ങൾ എന്ന നിലയിലോ പരിഗണിക്കുന്നു. അപ്പോ ഒരാളെ ശത്രുക്കളായിട്ടും മറ്റുള്ളവരെ മിത്രങ്ങളായിട്ടും ഒക്കെ കാണുന്നതാണ് ഈ രാഷ്ട്രതന്ത്രം എന്ന് പറയുന്നത്, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഭഗവത്ഗീത പറയുന്നതനുസരിച്ച് ഒരു പണ്ഡിതന് ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ വിവേചനം ഉണ്ടായും. പ്രത്യേകിച്ചും ഭക്തന്മാർ മിത്രങ്ങളെയോ ശത്രുക്കളെയോ സൃഷ്ടിക്കാറുള്ള ഒരു ഭക്തൻ എല്ലാ ജീവികളും കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങളായാണ് കാണുന്നത്. മമൈവാംശവും ജീവഭൂത. അതുകൊണ്ട് ഭക്തൻ ശത്രുക്കളെയും മിത്രങ്ങളെയും തുല്യരായി കണ്ട് അവരെ കൃഷ്ണാബോധം അഭ്യസിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. തീർച്ചയായും നിരീശ്വരായ വ്യക്തികൾ വിശുദ്ധ ഭക്തരുടെ ഉപദേശങ്ങൾ പിന്തുടരും. മറ്റുള്ളവരെയും ശത്രുതയോടെ പെരുമാറുന്നവരോടും ഭക്തന്മാർ ക്ഷമിക്കുന്നു. നമുക്കറിയാം ധാരാളം ഉദാഹരണം. ശത്രുതയോട് അംബരീഷ് മഹാരാജാവിനോട് ദുർവാസാവ് പെരുമാറുകയുണ്ടായി. ദുർവാസാവിനോട് ശ്രമിക്കുകയുണ്ടായി. ആ സുദർശന ചക്രത്തിൽ നിന്നും ദുർവാസാവിനെ രക്ഷിക്കുകയും ധാരാളം ഹരിദാസ് താക്കൂറിനെ 22 മാർക്കറ്റുകളുടെ കെട്ടിവലിച്ചു കൊണ്ടുപോയി അടിക്കുകയുണ്ടായി. എന്നാൽ ഹരിദാസ് താക്കൂർ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, ഈ നിരപരാധികളെ ശിക്ഷിക്കരുത്, ഇവരെ ശിക്ഷിക്കരുത് എന്ന്. അതാണ് അവർ ആ അധികാരി പറഞ്ഞു, അതുകൊണ്ട് ചെയ്യുന്നു, അവരുടെ ജോലിക്കാരാണ്.
ഇവർക്ക് അതിന്റെ പാപം കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നോക്കിയാലും അതിലൊക്കെ ഒരു ഭക്തൻ ഒരിക്കലും മറ്റുള്ളവര് ദ്രോഹങ്ങൾ ചെയ്താലും അവരോട് ക്ഷമിക്കുന്നു. ധാരാളം ഉദാഹരണം. എന്തിനേറെ ആ ജഗായിമതായി അല്ലെ, ആ പൊട്ടിയ കലം കൊണ്ട് അടിച്ചത് നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റി പൊട്ടിച്ചിട്ടും അവരോട് ക്ഷമിക്കുകയുണ്ടായി, അവർക്ക് കാരുണ്യം നൽകുകയുണ്ടായി. ഒരു ഭക്തന്മാരാക്കി മാറ്റി. പ്രഭുപാദർ പറയുന്നു, അപ്പോ ഏത് അങ്ങനെ ശത്രുമിത്രമൊന്നും ഭേദമില്ലാതെ എല്ലാവർക്കും കൃഷ്ണാബോധം അഭ്യസിക്കുക. പ്രഭുപാദർ വിദേശത്തൊക്കെ പോയിട്ട് ഭക്തന്മാർക്ക് എല്ലാ കൃഷ്ണാബോധം ഉണ്ട്. ഏറ്റവും കുത്തഴിഞ്ഞ നിലയിൽ ജീവിക്കുന്നവർക്കാണ് കൃഷ്ണാബോധം. മയക്കുമരുന്ന് അടിച്ച് ഉപയോഗിച്ച് ലക്ക് കേട്ട് നടക്കുന്നു. ഒരു ദിവസം പറയുന്ന ഒരു പ്രഭുപാദ് താമസിക്കുന്ന റൂമിന്റെ അടുത്തുള്ള ഒരുത്തൻ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് ലക്ക് കേട്ടിട്ട് പ്രഭുപാദരെ നേർക്ക് ഒരു തോക്കും എടുത്തിട്ട് വരികയുണ്ടായിരുന്നു. പ്രഭുപാദര ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ തന്നെ അവിടുന്ന് മാറുകയുണ്ടായിരുന്നു. ജീവൻ പോലും അപകടത്തിലാകുന്ന തരത്തിലൊക്കെ പ്രഭുപാദരൊക്കെ മറ്റുള്ള ആയാലും അങ്ങനെയുള്ള മോശപ്പെട്ട നിലവാരത്തിലുള്ള അവരോടും ഒക്കെ കൃഷ്ണാബോധത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. അവരെയൊക്കെ മാറ്റിക്കൊണ്ടുവരൊക്കെ ചെയ്തു. പകരം അവരെ ശത്രുക്കളായ ഭക്തന് പക്ഷെ ഒരിക്കലും മിത്രത്തിന്റെ സാഹചര്യത്തിലേക്ക് പ്രഹ്ലാദ് ജപ ചണ്ടന്റെയും അമർക്കന്റെയും ഉപദേശങ്ങൾ ശ്രമിക്കുവാൻ ബാധ്യസ്ഥനായിരുന്നെങ്കിലും അവന്റെ അർത്ഥതന്ത്രത്തിന്റെ അടിസ്ഥാനമായ മിത്രങ്ങളെന്നും ശത്രുക്കളെന്നുമുള്ള തത്വശാസ്ത്രം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ തത്വശാസ്ത്രത്തിൽ അവൻ തീരെ തൽപരനായിരുന്നു. പിതാവ് പറഞ്ഞതുകൊണ്ട് അവിടെ പോയിരുന്നു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും അത്ര ഇഷ്ടപ്പെട്ടതല്ല. എന്താണ് വേർതിരിവ്, ശത്രു മിത്രം എന്നുള്ള ആ വേർതിരിവ്. നിങ്ങൾ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട യുധിഷ്ഠിര രാജാവ് ഒരിക്കൽ ഹിരണ്യകശിപു പുത്രനായ പ്രഹ്ലാദനെടുത്ത് മടിയിലെത്തി വാത്സല്യത്തോടെ ചോദിച്ച, എന്റെ പ്രിയപ്പെട്ട പുത്ര, നീ നിന്റെ ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ചിട്ടുള്ള വിഷയങ്ങൾ ഏറ്റവും ശ്രേഷ്ഠം എന്ന് തോന്നുന്നത് എന്താണ്? ദയവായി എന്നെ അറിയിക്കുക എന്ന്. സാധാരണ രീതിയിൽ കുട്ടികളൊക്കെ അല്ലെ, ചെറിയ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാല് അല്ലെ അവരുടെ അടുത്ത് ചോദിക്കും രക്ഷിതാക്കൾ, എന്തൊക്കെ ഇന്ന് ടീച്ചർ പഠിപ്പിച്ചു, എന്തൊക്കെയാണ് പഠിച്ചത് എന്ന്. അവർക്കും സന്തോഷമായിരിക്കും പറയാനൊക്കെ. അതുപോലെ ഇവിടെ ഹിരണ്യകശിപു ആ കുട്ടിയെ പ്രഹ്ലാദനെ എടുത്ത് മടിയിലിരുത്തിയിട്ട് ചോദിച്ചു വാത്സല്യത്തോടെ, എന്തൊക്കെയാണ് പഠിച്ചത്. അതാണ് ആ കുഞ്ഞു വായിൽ നിന്നും ഉള്ള വാക്കുകൾ അല്ലെ, എന്തെങ്കിലും മധുരമുള്ള വാക്കുകളും ഹിരണ്യകശിപുവിനെ സന്തോഷിപ്പിക്കുന്ന വാക്കുകളാണ് വരും എന്നാണ് വിചാരിച്ചത്. ഹിരണ്യകശിപു തന്റെ ബാലനായ പുത്രനുണ്ട് അവന് ഉത്തരം പറയാൻ വളരെ പ്രയാസമുള്ള ചോദ്യമൊന്നും ചോദിച്ചില്ല. പകരം അവന് ശ്രേഷ്ഠമെന്ന് തോന്നുന്ന എന്തും തുറന്നു പറയാൻ അവസരം നൽകിയായിരുന്നു. പ്രഹ്ലാദൻ ഒരു ഭക്തനായിരുന്നാൽ തീർച്ചയായും ജീവിതത്തിലെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്തെന്ന് അറിയാമായിരുന്നു. അത് പറയാനും അവൻ അറിയാമായിരുന്നു. അതാണ് ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. ഈ 5 വയസ്സുള്ള പ്രഹ്ലാദ് മഹാരാജാവിന് വ്യക്തമായിട്ട് അറിയാം എന്നാണ്. ഈ അസുര ഗുരുക്കന്മാരായിട്ടുള്ള ശുക്രാചാര്യർക്കോ അദ്ദേഹത്തിന്റെ മക്കളായിട്ടുള്ള ശന്തനോ അമർക്കനോ പോലും ഈ കാര്യത്തിൽ അറിവുണ്ടായിരുന്നില്ല. അവർക്ക് കാര്യത്തെ കുറിച്ചിട്ട് ആരോടും പഠിപ്പിച്ചതുമില്ല. അല്ലെ, പ്രഹ്ലാദ് സ്വയം അറിയാം. ഇങ്ങനെ ശുദ്ധഭക്തനിൽ നിന്നും സാധുസംഘം അല്ലെ, നാരദ മുനിയിലെ ആ ഒരു സംഘം കൊണ്ട് അസോസിയേഷൻ കൊണ്ട് മനസ്സിലായി. അപ്പോ ജീവിതത്തിലെ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കാര്യം, ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം അല്ലെ, ഭഗവത്ഗീതയിൽ പല സ്ഥലങ്ങളിലും കാണാം അർജുനൻ പറയുന്നത്, എനിക്ക് ശ്രേയസ്കരമായത് എന്താണോ അത് ഉപദേശിച്ചു തരിക. ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങള് ഭക്തിയുത സേവനങ്ങൾ തന്നെയാണ്. അത് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ കുറിച്ചിട്ട് പ്രഹ്ലാദ് മഹാരാജാവിന് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു എന്നാണ്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ടുള്ള അല്ലെ ആ ഒരു ബുദ്ധി ഭഗവാൻ തന്നെ നൽകുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭക്തന്മാരുടെ ഹൃദയത്തിൽ ആ
പരമാത്മാവിന്റെ ഭഗവാൻ തന്നെ ജ്ഞാനദീപം പ്രകാശിപ്പിച്ചുകൊണ്ട് അവരുടെ ഹൃദയത്തിലുള്ള അജ്ഞാനത്തെ അകറ്റുന്നു, അന്ധകാരത്തെ അകറ്റുന്നു. അതിനുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം ഏതെന്ന് പ്രഹ്ലാദന് അറിയാമായിരുന്നു. പിതാവ് ചോദിച്ചപ്പോൾ അവനത് പിതാവിന് നൽകി. കൃഷ്ണാബോധത്തിൽ ഉന്നതി ഉണ്ടായിരുന്നതിനാൽ പ്രശ്നങ്ങളുടെ ഏറ്റവും കുഴപ്പം പിടിച്ച ഭാഗങ്ങൾ പരിഹരിക്കുവാൻ പ്രഹ്ലാദ് മഹാരാജ് അവന് കഴിയുമായിരുന്നു. അതുകൊണ്ട് അവൻ ഇപ്രകാരം മറുപടി നൽകിയെന്നാണ്. യഥാർത്ഥത്തില് ഗുരുകുലത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്നാണ് പ്രഹ്ലാദൻ പറയുന്നത്. അല്ലെ, ശത്രു മിത്രം എന്നുള്ള ഭേദമെന്നും പാടില്ല എന്നുള്ള കാര്യം. അപ്പൊ വളരെ സ്നേഹത്തോടെയാണ് ആ മടിയിലൊക്കെ പിടിച്ചിരുത്തിയത്. അല്ലെ എന്നാണ് പ്രഹ്ലാദ് മഹാരാജാവിൽ നിന്ന് വന്നിട്ടുള്ള മറുപടി. അല്ലയോ അസുരശ്രേഷ്ഠ, എന്റെ അച്ചായെന്നും നിലവിളിക്കും. അല്ലയോ അസുരശ്രേഷ്ഠ, എന്റെ ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ഞാൻ പഠിച്ചതനുസരിച്ച് ക്ഷണികമായ ശരീരവും ഗൃഹസ്ഥ ജീവിതവും സ്വീകരിച്ചുള്ള ഒരു വ്യക്തി തീർച്ചയായും ഉത്കണ്ഠാകുലനാണ്. എന്തുകൊണ്ടെന്നാൽ അയാൾ ജലമില്ലാത്ത ഒരു പൊട്ടക്കിണറിൽ വീണിരിക്കുന്നു. ഒരുവൻ ഈ അവസ്ഥ ഉപേക്ഷിച്ച് ഹരിയെ ആശ്രയിച്ച് വനത്തിൽ പോകണം. വ്യക്തമായി പറഞ്ഞാൽ കൃഷ്ണാബോധം മാത്രം പ്രബലമായുള്ള വൃന്ദാവനത്തിലേക്ക് പോയി ഭഗവാൻ ഹരിയെ ശരണം പ്രാപിക്കണം. ഇവിടെ വനത്തിലേക്ക് എന്ന് പറയുന്ന വനം വൃന്ദാവനം എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ ഭഗവാനെ മറന്ന് ജീവിക്കുന്നതാണ് പൊതുവെ പലരും തെറ്റിദ്ധരിക്കപ്പെടാം. ഇവിടെ ഗൃഹമേധികളെ കുറിച്ചിട്ടാണ്. എന്താണ് ഗൃഹസ്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ? അതെന്താണ് അങ്ങനെ പറയുന്നത്? ഗൃഹമന്ദകൂപം. ഇവിടെ രണ്ടു തരത്തിലുണ്ട്, ഗൃഹസ്ഥ ആശ്രമവും ഗൃഹമേധികളും. ഗൃഹസ്ഥ ആശ്രമം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാനെല്ലാം സമർപ്പിച്ചുകൊണ്ട് കൃഷ്ണാബോധത്തിൽ ജീവിക്കുവായിരുന്നു. അല്ല, ഇതെന്റേത് എന്നുള്ള ധാരണയിൽ എല്ലാം സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് അനുഭവിച്ച് ജീവിക്കുന്നത്, ഭഗവാനെ മറന്നു ജീവിക്കും. അതെന്താണ്? ഗൃഹമേധികളാണ്. ഞാനെന്നും എന്റേതുമില്ല, അമ്മമേധി, അല്ലെ, ആ ഒരു രീതിയിൽ ജീവിക്കുന്നത്. ഗുരുപാദരിന്റെ ഭാവാർത്ഥത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. യഥാർത്ഥ അനുഭവ പരിചയമില്ലാത്ത കേവലം ഒരു ബാലകനായ പ്രഹ്ലാദിൽ നിന്ന് തന്നെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒട്ടും പ്രായോഗികമല്ലാത്ത ഒരു മറുപടിയാണ് ഹിരണ്യകശിപു പ്രതീക്ഷിച്ചത്. പ്രഹ്ലാദൻ പക്ഷേ മഹാഭക്തനായിരുന്നതിനാൽ എല്ലാവിധ വിദ്യാഭ്യാസ യോഗ്യതകളും ആവശ്യിച്ചു. ഗുരുകുലത്തിൽ പോകുന്നതിന്റെ മുന്നേ തന്നെ എല്ലാം നേരത്തെ തന്നെ ആധ്യാത്മിക ശാസ്ത്രങ്ങളും ആധ്യാത്മിക ജ്ഞാനവും നേടിയിരുന്നു. എന്നാൽ അതുകൊണ്ട് തന്നെ ഹിരണ്യകശിപു പ്രതീക്ഷിച്ച ഒരു മറുപടിയല്ല ലഭിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗുണങ്ങളൊക്കെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃഷ്ണനിൽ വിശ്വാസമുള്ള ഭക്തിയുള്ള ഒരാളിലെല്ലാം ദേവന്മാരുടെയും ഭഗവാന്റെയും എല്ലാ സദ്ഗുണങ്ങളും പ്രകടമാകും. എന്നാൽ ഭഗവത് ഭക്തിയില്ലാത്ത ഒരാൾക്ക് സദ്ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഭൗതികമായിട്ടുള്ള യോഗ്യതകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അയാൾ മാനസിക മേഖലയുടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താത്ത വെട്ടിത്തിളങ്ങുന്ന ബാഹ്യശക്തിയിൽ ആകൃഷ്ടനായി പോകുന്നതിൽ സംശയമുണ്ടാകുന്നു. പലരും പല ഭൗതികമായിട്ടുള്ള പദവികളും അധികാരങ്ങളും ഇതിലൊക്കെ അഹങ്കരിക്കുന്നു. പല കാര്യങ്ങളിലും എന്താ പറയാ, ഭക്തന്മാരുമായിട്ട് കമ്പയർ ചെയ്യുന്നു. അവരെന്താണ് അങ്ങനെയൊക്കെ, ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയാണ്. അപ്പൊ അത് പറയുമ്പോൾ ആ ഒരു പഴയ ഒരു ഉപദേശ രൂപത്തിലുള്ള കഥ പറയാറുണ്ട്, അല്ലെ? കൂട്ടുകാരനും വലിയ പണ്ഡിതനും തമ്മിൽ പോകുന്ന, തോണിക്കാരനും ഒരു പണ്ഡിതനും. അല്ലെ, പണ്ഡിതൻ പല കാര്യങ്ങളും ചോദിക്കുന്നു. എന്താ പറയാ, അധികം കൂടുതൽ ജ്ഞാനമില്ലാത്ത ആ തോണിക്കാരൻ. ആരാണെന്നറിയോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്നറിയോ? ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണെന്നറിയോ? അതറിയോ, ഇതറിയോ എന്നൊക്കെ ചോദിക്കും. അദ്ദേഹത്തിന് അതിനൊന്നും ഉത്തരം ഇല്ല. എനിക്കറിയില്ല. അവസാനം തോണി മുങ്ങി താഴാറായി. ഇപ്പൊ പണ്ഡിതനോട് നിങ്ങൾക്ക് നീന്തം അറിയോ? ഇല്ല, എനിക്ക് നീന്തം പ്രശ്നമില്ല. എന്നാൽ മുങ്ങി ചാവുക മാത്രമേ വഴിയുള്ളൂ. ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞതുകൊണ്ട് ഇവിടെ ഈ പുഴയുടെ മധ്യത്തില്
യാതൊരു രക്ഷയുമില്ല. വെള്ളം കുടിച്ച് മുങ്ങി താഴുക തന്നെ മരിക്കുകയുള്ളൂ എന്ന് പറയും. അതുപോലെ എത്ര തന്നെ ഭൗതിക യോഗ്യതകളും ഭൗതിക ജ്ഞാനവും ഒക്കെ നേടിയാലും ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിൽ ഇതൊന്നും തന്നെ പ്രയോജനമില്ല. അല്ലെ? അവസാന നിമിഷം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും ഇതൊന്നും നമ്മളെ ഇരുന്ന് പഠിപ്പിച്ചു അല്ലെ, നമ്മൾ ഉറക്കം കഴിഞ്ഞിട്ടൊക്കെ പഠിച്ച ഈ കാര്യങ്ങളൊന്നും നമ്മളെ രക്ഷിക്കില്ല. അല്ലെ? ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പരിശീലിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ ആ അവസാന നിമിഷം രക്ഷിക്കുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, ആ പണ്ഡിതനെ പോലെ മുങ്ങിത്താവുകയുള്ളൂ. അല്ലെ? യമരാജൻ വന്ന് കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അപ്പോ അതുകൊണ്ട് തന്നെ ആധ്യാത്മിക ജ്ഞാനവും ആവശ്യമാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വേണം, അത് മാത്രം പോരാ, അതിന്റെ കൂടെ ആത്മീയമായിട്ടുള്ള ജ്ഞാനവും നേടണം. അതേ നമ്മളെ അവസാന നിമിഷം രക്ഷിക്കും. ധാരാളം ശാസ്ത്രകാരന്മാരെ പറഞ്ഞു, അവരൊക്കെ വളരെ പണ്ഡിതനാണ്, എല്ലാ കാര്യങ്ങളെ കുറിച്ചും മറ്റു ഗ്രഹങ്ങളെ കുറിച്ചും എല്ലാം അറിയും. എന്നാൽ അവരാരാണെന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരം അതറിയാത്തത് കൊണ്ടാണ് പലരും ആത്മഹത്യക്ക് ചെയ്യുന്നത്. ചില ശാസ്ത്രജ്ഞന്മാരൊക്കെ ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്ന ശാസ്ത്രജ്ഞന്മാരൊക്കെ അവസാനം അവരുടെ പ്രൊജക്റ്റൊക്കെ ഫെയിലായി അവസാനം ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിൽ പലരും ആത്മഹത്യ ചെയ്യുന്നു എന്ന്. ഇതാണ്, അവർക്കറിയില്ല ആത്മാവാണെന്നുള്ള കാര്യം. ഒരു മറ്റു ഗ്രഹങ്ങളിലുള്ള കാര്യം, മറ്റുള്ള ബഹിരാകാശത്ത് നടക്കുന്ന കാര്യം എല്ലാറ്റിനെ കുറിച്ചും അറിയാം. എന്നാൽ സ്വയം ആരാണെന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് എന്നതിനെ കുറിച്ച് അറിയാം. ആ ശരീരം നശിച്ചാൽ എല്ലാം നശിക്കും എന്നതോടെ അങ്ങനെയുള്ള ആത്മഹത്യകൾ വഴികളൊക്കെ കരുതും. ഭൗതിക തലത്തിൽ മാത്രം നിലകൊള്ളുന്ന വിദ്യാസമ്പന്നരായ ദാർശനികരെന്നും ശാസ്ത്രം എന്നും വിളിക്കപ്പെടുന്നവർ എന്താണ് സത്ത് ശാശ്വതമായതെന്നും എന്താണ് അസത്ത് നശ്വതമായതെന്നും വിവേചിച്ചറിയാൻ കഴിയില്ല. അസതോമ ജ്യോതിർഗമയ എന്നാണ് വേദനിർദ്ദേശം. എല്ലാവർക്കും താൽക്കാലിക അസ്തിത്വത്തിന്റെ തലം ഉപേക്ഷിച്ച് ശാശ്വതമായ വിധാനത്തിലേക്ക് വരണം. ആത്മാവ് ശാശ്വതമാണ്. അതിനാൽ ആത്മാവിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ജ്ഞാനമാണ്. ഇതാണ് നമ്മള് ജ്ഞാനമാണെന്ന് പറഞ്ഞിട്ട് ഈ സ്കൂളിൽ പോയി പഠിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളെ പണക്കാരനാക്കാൻ, നമുക്ക് നല്ല ജോലി നേടാം, സമൂഹത്തിന് നല്ല നിലയിൽ എത്തിക്കാം, ഇതിനൊക്കെ ഉപകരിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ അത്യാവശ്യ ഘട്ടത്തിൽ ഇതൊന്നും തന്നെ ഉപയോഗിക്കില്ല. നമ്മുടെ മരണസമയത്ത് ഇതൊന്നും തന്നെ നമുക്ക് ഉപയോഗിക്കില്ല. അതുകൊണ്ട് എന്താണ്, ആത്മാവിനെ സംബന്ധിക്കുന്ന, ഭഗവാനെ കുറിച്ച് സംബന്ധിക്കുന്ന, ഭക്തിത സേവനങ്ങളെ കുറിച്ച് സംബന്ധിക്കുന്ന കാര്യങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തിൽ ആസക്തരായി ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിന്റെ വിധാനത്തിൽ ഗൃഹസ്ഥ ജീവിതത്തോട്ട് ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നവർക്ക് ശാശ്വതമായ ആത്മാവിന്റെ ക്ഷേമം ദർശിക്കുവാൻ കഴിയും. ഒരുവൻ ജീവിത വിജയം കാക്ഷിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ യഥാർത്ഥ ആത്മതാല്പര്യം എന്തെന്നും ആത്മാവബോധം എങ്ങനെ വാർത്തെടുക്കാമെന്നും ശരിയായ പ്രഭവങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജാവ് സ്ഥിരീകരിക്കുന്നു. ഒരു വ്യക്തി താൻ കൃഷ്ണന്റെ ഒരു വിഭിന്ന അംശമാണെന്ന് സ്വയം ബോധ്യപ്പെടുകയും ആധ്യാത്മിക വിജയത്തിന്റെ ഉറപ്പിനെ അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ സമ്പൂർണമായി ശരണം നേടുകയും ചെയ്യണം. ഭൗതിക ലോകത്തിലെ എല്ലാവരും ശരീരസങ്കല്പത്തിലുള്ളവരും നിലനിൽപ്പിന് വേണ്ടി ജന്മങ്ങൾ തോറും കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ്. ആകയാൽ ജനന മരണങ്ങൾ ആവർത്തിക്കുന്ന ഒരു ഭൗതികാവസ്ഥ അവസാനിപ്പിക്കുന്ന ഒരുവൻ വനത്തിലേക്ക് പോകണമെന്ന് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു. പറയുന്നത് നമ്മളൊക്കെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണമെന്ന്, ആ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുകയും ഭഗവാനെ ശരണം പ്രാപിക്കുകയും ചെയ്യണമെന്ന്. ഓ വനത്തിലേക്ക് പോകാനായിട്ട് എന്താണ് വാനപ്രസ്ഥാശ്രമം. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വർണ്ണങ്ങളും, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നീ 4 ആശ്രമങ്ങളും.
അപ്പൊ ഇതിൽ ആദ്യം ബ്രഹ്മചര്യം, പിന്നീട് ഗൃഹസ്ഥം, പിന്നീട് വാനപ്രസ്ഥം. ഒരു 50 വയസ്സിന് ശേഷം വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കും. അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഇവിടെ തന്നെ പലതരത്തിലുള്ള ചുമതലകളും ഉത്തരവാദിത്തങ്ങളുമായിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ എന്താ പറയാ, ആ വീട്ടിനോട്, ആ കുടുംബത്തിനോടൊക്കെ അറ്റാച്ച്മെന്റ് ആയിട്ട് അവിടെ തന്നെ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ടാണ് ഇങ്ങനെ വാനപ്രസ്ഥ ആശ്രമം, ആധ്യാത്മിക സ്ഥലങ്ങളിൽ പോയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ആധ്യാത്മികമായിട്ട് കൂടുതൽ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ, തീർത്ഥ സ്ഥലങ്ങളിൽ സന്ദർശിക്കുക, അവിടെ വെച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, അവിടെ പോയിട്ട് ആ സാധുക്കളിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നൊക്കെ. അപ്പൊ അല്ലെങ്കിൽ എന്താണ്, അവിടെ തന്നെ കഴിയുകയാണെങ്കിൽ കൂടുതൽ ചുമതലകൾ ഉണ്ടാവും. പല ആൾക്കാരും പറയുന്നതാണ്, ഭഗവത്ഗീതയുടെ ക്ലാസ്സിനൊക്കെ ചേരുക എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയും, കുറച്ച് കഴിയട്ടെ, ഇപ്പൊ ഞാൻ സർവീസിലൊക്കെയാണ്, തിരക്കാണ്, കുറച്ച് കഴിയട്ടെ, റിട്ടയർഡ് ആയിട്ട് നമുക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാമെന്നൊക്കെ. റിട്ടയർഡ് ആയി കഴിഞ്ഞാലോ പിന്നീട് കൂടുതൽ ചുമതലയായി. നേരത്തെ ഓഫീസിലുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്, എന്നാല് റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ എന്താണ്, മക്കളെ കാര്യം, കൊച്ചു മക്കളെ കാര്യം, ഇങ്ങനെയൊക്കെ ബിസി ആയിക്കൊണ്ടേയിരിക്കും അല്ലെ. നേരത്തെ ഉള്ളതിനും കൂടുതൽ തിരക്കായിരിക്കും, ഒന്നിനും സമയം ഉണ്ടാവില്ല. എന്താണ് പോകാതിരുന്ന പറയുന്നത്, വാനപ്രസ്ഥാശ്രമം ഒരു 50 വയസ്സിന് ശേഷമെങ്കിലും വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കുവാനായി, കൂടുതൽ നല്ല രീതിയിൽ ഭക്തി ചെയ്യാനായി. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പല കാര്യങ്ങളിലും നമുക്ക് പോകേണ്ടതായിട്ട് വരും, പല ഇതിലും പങ്കെടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ സ്ഥലത്തില്ലെങ്കിലോ അതൊന്നും പ്രശ്നമല്ല. എന്തെങ്കിലും പറഞ്ഞു ഒരാളുടെ ഒരു വേണ്ടപ്പെട്ട ആളുടെ കല്യാണത്തിന് പോയാൽ നമുക്കറിയാം, ഒരു ഡിവോട്ടിക്ക് കല്യാണത്തിന് പോയാൽ ഒന്നും തന്നെ കഴിക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ പലപ്പോഴും എന്തെങ്കിലും വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയും, എന്താണ് എല്ലാം പ്രസാദമല്ല അല്ലെ, എല്ലാം തന്നെ ഒത്തിരി ആസ്വാദനത്തിനായിട്ട്. അതിൽ തന്നെ നമുക്ക് പറ്റാത്ത സാധനങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി, ഇതൊക്കെ ചേർത്തില്ല അല്ലെ, നോൺ വെജ് ആയിരിക്കും ചിലപ്പോൾ. അപ്പോ അങ്ങനെ പലപ്പോഴും നമുക്ക് എന്താ പറയാ, പല കാര്യങ്ങളിലും പങ്കെടുക്കാൻ അല്ലെ. അപ്പോൾ കുറച്ചു കാലം ഇതിലൊക്കെ പങ്കെടുത്തെങ്കിലും ഇനി കൂടുതൽ പ്രാധാന്യം നൽകാനായിട്ട്, ആത്മീയ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാനായിട്ട് ഇത് പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ അവിടെ ഇല്ലെങ്കിൽ എന്താണ്, അവിടെ ഇല്ല, അതുകൊണ്ടായിരുന്നു അല്ലെ, അവരെ പിന്നീട് കാണുമ്പോൾ നമുക്ക് പറയാം നമ്മുടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പങ്കെടുക്കാൻ പറ്റാതെ എന്നൊക്കെ പറയാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിയാലും അതില് നമുക്ക് കൂടുതൽ ഈ എന്താ പറയാ, ഈ പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. കൂടുതൽ ഭക്തി നല്ല സുഖമായിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ തീർത്ഥസ്ഥലങ്ങളിൽ പോകാനും അവിടെ വസിക്കാനും ഒക്കെ പറയുന്നു. ഇത് കൂടുതൽ അങ്ങോട്ട് പോകുമ്പോൾ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നുണ്ട്, ജീവിതത്തിലെ ആദ്യത്തെ കുറച്ചു കാലം കുട്ടിയായിട്ട് പോയി, പിന്നീട് കുറച്ചു കാലം ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നീടായി, പിന്നീട് അവസാന കാലങ്ങളിലും അസുഖങ്ങളും മറ്റുമൊക്കെ ആയിട്ട് പോയി. അങ്ങനെ ജീവിതത്തിന്റെ ഓരോരോ ഘട്ടങ്ങളെ കുറിച്ചും പറയുന്നത് നമ്മൾ പഠിക്കുന്നത്. അപ്പോ അതില് കുറച്ചു കാലമെങ്കിലും അവസാനം വരെ, ആദ്യം വിദ്യാഭ്യാസ കാലഘട്ടം, അത് കഴിഞ്ഞ് ജോലി ചെയ്യുന്ന കാലഘട്ടം, അതൊക്കെ കഴിഞ്ഞാലെങ്കിലും ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാലെങ്കിലും കൂടുതൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. നമ്മൾ നേരത്തെ പഠിച്ചു വിദുരൊക്കെ അല്ലെ, ധൃതരാഷ്ട്രമൊക്കെ നല്ല രീതിയിൽ ഉപദേശിച്ചു അല്ലെ. അവസാനം ധൃതരാഷ്ട്രമൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് വാനപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് അല്ലെ. യുധിഷ്ഠിരന്മാരെ രാജ്യവും നഷ്ടപ്പെട്ടു, ഭാര്യയും മരിച്ചു, മക്കളും മരിച്ചു, എന്നിട്ടും ഇപ്പോഴും താൻ രാജാവാണെന്നുള്ള രീതിയിൽ യുധിഷ്ഠിരന്റെ ഉച്ഛിഷ്ടവും അല്ലെ ഔദാര്യവും പറ്റി കണ്ടു കഴിയുന്നു അല്ലെ. അവസാനം എന്താ പറയുക, നീ ഒരു പട്ടിയെ പോലെ അല്ലെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഉച്ഛിഷ്ടം കഴിച്ച് കഴിയുന്നു, നിനക്ക് നാണമില്ലേ അവരൊക്കെ ഇത്രയും കാലം തോന്നിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വിതുരര് സ്വന്തം സഹോദരൻ തന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് അവസാനം വനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോ ഇവിടെ പറയുന്നു, അതുകൊണ്ട് തന്നെ 4 ആശ്രമങ്ങളിൽ ബ്രഹ്മചര്യം, ഗൃഹസ്ഥ അല്ലെ, ബ്രഹ്മചാരി ആയിട്ട് ജീവിച്ചിട്ട് വേണമെങ്കിൽ ബ്രഹ്മചാരിയായിട്ട് തന്നെ തുടരാം, അല്ല അത് ഗൃഹസ്ഥനാവണമെങ്കിൽ ഗൃഹസ്ഥനായിട്ട് ജീവിക്കാം. അതിനുശേഷം പറയുന്നു
ആ വാനപ്രസ്ഥാശ്രമം ഗൃഹസ്ഥ ജീവിതത്തിൽ കുട്ടികളൊക്കെ മുതിർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചുമതലകളൊക്കെ ഏൽപ്പിച്ചിട്ട് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കണം. വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ധർമ്മങ്ങൾ ആചരിക്കുന്ന ഒരുവൻ വിഷ്ണു ഭഗവാന്റെ ആരാധനയുടെ വിധാനത്തിന് കനായാസം ഉയരാൻ കഴിയും. അല്ലാതെ ശരീരസങ്കല്പത്തിൽ തുടരുന്ന പക്ഷം അവന് ഈ ഭൗതിക ലോകത്തിൽ തന്നെ സ്ഥിതി ചെയ്ത് ജീർണിക്കേണ്ടി വരും. ജീവിതം പരാജയമാവുകയും ചെയ്യും. സാമൂഹികമായി ബ്രാഹ്മണൻ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ വിഭജിക്കപ്പെടുകയും ആധ്യാത്മിക പുരോഗതിക്കായി ഒരുവൻ ക്രമേണ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ തലങ്ങളിലാവുകയും ചെയ്യണം. ഹിരണ്യകശിപു ഗൃഹസ്ഥൻ എന്ന നിലയിൽ ശരീരസങ്കല്പ നിമിത്തം അധികം ആസുരീയനായിരുന്നതിനാൽ പ്രഹ്ലാദൻ തന്റെ പിതാവിന് വാനപ്രസ്ഥൻ ശുപാർശ ചെയ്തു. എന്താണ്? എല്ലാവരെയും പിടിച്ചടക്കി, നേരത്തെ പറഞ്ഞു അല്ലെ, ബ്രഹ്മാവും മഹാദേവനും ഒഴികെ സകലരെയും തന്റെ അധീനതയിൽ കൊണ്ടുവരുന്നു. അവരെയൊക്കെ തന്റെ സേവകരാക്കി. നാരദമുനി പറയുന്നു, എനിക്ക് പോലും ഹിരണ്യകശിപുവിനെ സ്തുതിക്കേണ്ടതായിട്ട് വന്നു. അപ്പോ ഇത്രയും അധികാരവും ധനവും ഒക്കെ കൊണ്ട് അഹങ്കാരിയായി നടക്കുന്നതാണ് അല്ലെ. അതുകൊണ്ടാണ് പുത്രൻ പറയുന്നത്, നിങ്ങള് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കണം, വനത്തിലേക്ക് പോകണം എന്ന് പറയും. ഗൃഹം എന്ന പൊട്ടക്കിണറ്റിലേക്ക് കൂടുതൽ ആണ്ടു പോവാതെ വാനപ്രസ്ഥം സ്വീകരിക്കുന്നതായിരിക്കും ശ്രേഷ്ഠമെന്നായിരുന്നു പിതാവിനോടുള്ള അവന്റെ അഭ്യർത്ഥന. കാരണം പൊട്ടക്കിണറിൽ എന്താണ്, ഒരിക്കൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് കയറി വരാനായിട്ട് സാധിക്കില്ല അല്ലെ. അതുപോലെയാണ് ഈ ഭഗവാനെ മറന്ന് ജീവിക്കുന്ന ഹിരണ്യകശിപുവിന്റെ അവസ്ഥ. കൂടുതൽ അപകടങ്ങളിലേക്ക് ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ കൃഷ്ണാവോധ പ്രസ്ഥാനത്തിലൂടെ ലോകത്തിലെ മുതിർന്ന വ്യക്തികളെ വിശ്രമ ജീവിതം നയിക്കുന്നതിനും ആധ്യാത്മിക അവബോധത്തിൽ ഉന്നതി പ്രാപിക്കുന്നതിനും വൃന്ദാവനത്തിൽ വന്ന് താമസിക്കുവാൻ ക്ഷണിക്കുന്നു. പ്രഭുപാദർ പറയുന്നു, ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലുള്ള മുതിർന്ന വ്യക്തികൾ അല്ലെ, എന്താ പറയാ, ഒരു 50 വയസ്സിന് ശേഷമൊക്കെയാണ് വാനപ്രസ്ഥാശ്രമം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് വിശ്രമ ജീവിതം നയിക്കുന്നതിനും ആധ്യാത്മിക അവബോധത്തിൽ ഉന്നതി പ്രാപിക്കുന്നതിനും വൃന്ദാവനത്തിൽ വന്ന് താമസിക്കുവാൻ ക്ഷണിക്കുന്നു പ്രഭുപാദർ. വൃന്ദാവനത്തിൽ എന്താണ്, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുവാനായിട്ട് വളരെയേറെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഇവിടെ ചെയ്യുന്ന ഭക്തിയുത സേവനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതേ ഭക്തിയുത സേവനങ്ങൾ വൃന്ദാവനത്തിൽ ചെയ്യുകയാണെങ്കിൽ എന്താണ്, അതിന് 1000 മടങ്ങ് ഫലം ലഭിക്കും. വൃന്ദാവനം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു സ്ഥലമല്ല. എന്താണ്, ഭൗമ വൃന്ദാവനം. രാധാകൃഷ്ണന്മാർക്ക് ലീലകൾ ചെയ്യാനായിട്ട് ഭഗവാൻ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു പതിപ്പാണ് ഈ വൃന്ദാവനം എന്ന് പറയുന്നത്. ദാമപരാധത്തിൽ പറയുന്നു, വൃന്ദാവനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ UP-യിലുള്ള ഒരു സ്ഥലമാണെന്ന് കരുതുന്നത് ദാം അപരാധമാണെന്ന്. ഇവിടെയുള്ള സ്ഥലം വൃന്ദാവനത്തിൽ. അവിടെ വരാഹഘട്ട്, വിശ്രംഘട്ട്, വരാഹഘട്ട് എന്ന് പറയുന്നൊരു സ്ഥലം. ഇതിനെ കുറിച്ച് പറയുന്നു, ഹിരണ്യാശൻ ഭൂമിയെ അപഹരിച്ചപ്പോൾ ആ ഭൂമിയെ വരാഹമൂർത്തി എടുത്തുകൊണ്ട് വിശ്രമിച്ചിട്ടുള്ള ഒരു സ്ഥലം. ഭൂമി അവിടെ നമ്മൾ നേരത്തെ ഹിരണ്യാശന്റെ ലീലകളെ കുറിച്ച് അല്ലെ, ആ വരാഹമൂർത്തിയുടെ തേറ്റമേൽ, ആ തേറ്റയുടെ മേൽ, ആ കൊമ്പിന്റെ മുകളില് അവിടെ അല്ലെ ഒരു പൂർണ്ണചന്ദ്രനെ പോലെ ഭൂമിയെ എടുത്തുയർത്തിയിട്ടാണുള്ളത്. ആ ഭൂമിയെ എടുത്തുയർത്തിയിട്ട് ഭൂമിയിലുള്ള ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ കഴിയും. ഭൂമി ഇവിടെ നിൽക്കുന്നു, വരാഹമൂർത്തിയുടെ തേറ്റം. പിന്നീട് എങ്ങനെയാണ് ഭൂമിയിലുള്ള ഒരു സ്ഥലത്ത് ആ വരാഹമൂർത്തിക്ക് വിശ്രമിക്കാൻ കഴിയും? ഒരിക്കലും സാധിക്കില്ല അല്ലെ. ഭൂമി എന്ന് പറയുന്നത് ഇവിടെയുള്ള വരാഹമൂർത്തിയുടെ ആ തേറ്റമേലെയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭൂമിയിലുള്ള ഒരു സ്ഥലത്ത് ഒരിക്കലും വിശ്രമിക്കാൻ കഴിയില്ല അല്ലെ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താണ്, വൃന്ദാവനം ഭൂമിയിലുള്ള ഒരു സ്ഥലമല്ല. അവിടെ ഇപ്പോഴും അവിടെയുണ്ട് വരാഹഘട്ട് എന്ന് പറഞ്ഞിട്ട് വരാഹമൂർത്തി ഭൂമിദേവിയെ എടുത്തിട്ട് വിശ്രമിച്ച സ്ഥലം. വൃന്ദാവനം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള സ്ഥലമല്ല. അത് അത്രയും പ്രാധാന്യമുള്ള സ്ഥലമാണ്.
ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു പതിപ്പാണ് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട്. ഗോവർദ്ധനമായാലും യമുനയായാലും ഇതൊക്കെ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഗർഭ ഭാഗവത്തിലൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഗോലോക വൃന്ദാവനത്തെ കുറിച്ചും ഭഗവൃന്ദാവനം. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നത് നമുക്ക് ഭക്തിത സേവനങ്ങളൊക്കെ ജീവിതത്തിലെ അവസാന കാലങ്ങളിൽ ഭക്തിത സേവനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുവാനായിട്ട് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിക്കായിട്ട് വൃന്ദാവനത്തിൽ വന്നിട്ട് താമസിക്കാൻ. ഇവിടെ വനം എന്ന് പറയുന്നത് വൃന്ദാവനം എന്നുള്ളത് വ്യക്തമായിട്ട് പറയും. അപ്പൊ പല ആൾക്കാരും കാണാം, അവരൊക്കെ റിട്ടയർഡ് ആയി കഴിഞ്ഞാല് വൃന്ദാവനത്തിലൊക്കെ അവര് വീടൊക്കെ എടുത്തിട്ട് അവിടെ സുഖമായിട്ട് അവിടെ പോയിട്ട് പ്രത്യേക സേവനം കാണുകയും നേരത്തെ പറഞ്ഞിട്ടുള്ള പോലുള്ള സമൂഹത്തിലുള്ള മറ്റ് എന്താ പറയാ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും. അപ്പൊ അതൊക്കെ എന്താ പറയുന്നത് പ്രബോധന വരുന്നത് അതൊക്കെ മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് പിന്നീട് പ്രസ്തുതമായിട്ട് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനായിട്ട് വൃന്ദാവനത്തിലേക്ക് പ്രബോധന എന്നാലും വൃന്ദാവനത്തിൽ താമസിച്ചു അല്ലെ. പിന്നീട് ആ വൃന്ദാവനം ഉപേക്ഷിച്ചിട്ട് മറ്റുള്ളവർക്കൊക്കെ വൃന്ദാവനത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനായിട്ട് അല്ലെ, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ആ വൃന്ദാവനം വിട്ടിട്ട് പ്രഭുപാദര് ലോകം മുഴുവൻ സഞ്ചരിച്ചു അല്ലെ. വീണ്ടും തിരിച്ച് വൃന്ദാവനത്തിൽ തന്നെ വന്നു അല്ലെ. വൃന്ദാവനത്തിൽ അവിടെ ആ കൃഷ്ണ ബൽറാം ടെമ്പിൾ അല്ലെ, അവിടെ പ്രഭുപാദരുടെ അവിടെ വെച്ചിട്ടാണ് പ്രഭുപാദര് സമാധിയായിട്ടുള്ളത് അല്ലെ. അപ്പൊ പറയുന്നു വൃന്ദാവനത്തിൽ വെച്ച് ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ജന്മമില്ല, അത് അവസാനത്തെ ജന്മമാണെന്ന് പറയും. പിന്നീട് വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിൽ അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കേണ്ടതായിട്ടില്ല, തിരിച്ച് ഭഗവാനിലേക്ക് പോകാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, वृंदावन धाम की जय. हरे സംശയങ്ങളുണ്ടെങ്കിൽ അപ്പൊ എന്തുകൊണ്ടാണ് ഈ വാനപ്രസ്ഥാശ്രമം പറയുന്നത്? അതിന്റെ മുന്നേ തന്നെ നമുക്ക് ഭൗതികമായിട്ടുള്ള ധാരാളം കാര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ഇപ്പൊ വൃന്ദാവനത്തിൽ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ പോവുകയാണെങ്കിൽ യങ്ങായിട്ടുള്ള അവസ്ഥയിലൊക്കെ പോവുകയാണെങ്കിൽ ധാരാളം ആഗ്രഹങ്ങൾ ഉണ്ടാവും, ഭൗതിക ആഗ്രഹങ്ങൾ അല്ലെ. അപ്പൊ അതിന് പറ്റിയുള്ള സ്ഥലമല്ല വൃന്ദാവനം എന്ന് പറയുന്നത്. എന്താണ് അവിടെ പോയിട്ടും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് അവിടെ എന്താ പറയാ ധാരാളം ഭൗതിക ആഗ്രഹങ്ങൾ വെച്ചിട്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ പിന്നെ അവിടെ കുരങ്ങുകളും പന്നികളൊക്കെ ആയിട്ട് ജനിക്കേണ്ടതായിരിക്കും. അതുകൊണ്ടാണ് 50 വയസ്സൊക്കെ പറഞ്ഞത്. 50 വയസ്സൊക്കെ ആകുമ്പോൾ ഏകദേശം പലർക്കും ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാവും അല്ലെ. പ്രത്യേകിച്ചും ഭക്തന്മാർക്കും ധാരാളം ആൾക്കാർ വൃന്ദാവനത്തിൽ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ അവിടെ ബിസിനസ് ചെയ്യുന്നു, പലതരത്തിലുള്ള കാര്യങ്ങള് മറ്റുള്ള ആക്ടിവിറ്റീസ് ഒക്കെ. അപ്പൊ ഇതൊക്കെ പറയുന്നു ധാമ അപരാധമാണെന്ന് പറയുന്നു. വൃന്ദാവനം ഭക്തി ചെയ്യാനായിട്ട് മാത്രമുള്ളതാണ്. ഇവിടെ പോയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്താണ്? അത് ധാമ അപരാധമാണെന്ന് പറയുന്നു. വൃന്ദാവനത്തില് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ 1000 മടങ്ങ് ഫലം ലഭിക്കും. അതുപോലെ തന്നെ പറയുന്നു അവിടെ അപരാധങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനും 1000 മടങ്ങ് ഫലം അനുഭവിക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വാനപ്രസ്ഥം ഇവിടെ പറഞ്ഞത്. എല്ലാവരും പറയും എല്ലാവർക്കും എന്താ പോയിട്ടേ വാനപ്രസ്ഥാനം ഒരു 50 വയസ്സെങ്കിലും കഴിഞ്ഞവർക്കാം അവിടെ താമസിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. പ്രഭുപാദ് പാവനേഭ്യോ വൈഷ്ണവേഭ്യോ വൈഷ്ണവ പ്രഭുപാദ്. हरे कृष्ण प्रभु जी, प्रणाम प्रभु जी. हरे कृष्ण.